lost sometimes and I can't seem to find a light between the walls I built for myself right in my mind. And then you came over and you showed me love that I never had seen before. And now when I got you, it's all gonna be alright. Thinking about all the things we did tonight. What a time to be alive. Just you and I. Just you and I. For you to stay the night. But if you keep saying that you've got to leave, then I'm gonna be alright. As long as you tell me that we ain't running out of time. Thinking about all the things we did tonight. What a time to be alive. Just you and I. Just you and I. Hello, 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 Changile Kutare, Changile Chagavare, welcome to LZ and X Out, Sunday Night Showdown! ఎవరికి వాడికి ఎక్కువ ఎల్ జాడాక్స్ ఔట్ ఇన్ సండే నైట్ షోడౌన్ లైక్ ఒరికెల్కుడి స్వాగతం എന്നാണെങ്കിലും കുറെ പേരൊക്കെ വന്നിട്ടുണ്ട്. നോക്കട്ടെ, നമ്മുടെ മോർ ഫീഡ്ബായിട്ട് വന്നിട്ടുണ്ട്. താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് ബ്രോ. ഇൻസ്പെക്ടർ ഗെയിമിംഗ് എല്ലാ പ്രാവശ്യം വരുന്നവരെ വന്നിട്ടുണ്ടായിരുന്നു. റോഷൻ വൈറ്റ് എൽ സെഡ് എക്സ് ഔട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആൻഡി എക്സിന്റെ ഷീൽഡ് അത വന്നേക്കുന്നു. വേറെ ഒന്നും പറയാനില്ല, ഒരു ഇമോജി ഇടുക, പോവുക വേറെ ഒരു ലൈവിലേക്ക്. എല്ലാ ലൈവിലേക്ക് ഓടിച്ചാടി, എല്ലാ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഓടിച്ചാടി, എല്ലാ മറ്റേ സംഭവത്തിലേക്ക് ഓടിച്ചാടി നടക്കുന്ന ഡി എക്സിന്റെ ഷീൽഡിനെ നമുക്ക് കാണാം. ഒരു കുട്ടി മിന്നൽ ചാർലി ഒക്കെ നമുക്ക് കാണാം. മിന്നൽ ചാർലി ഓക്കെ. എന്നാണെങ്കിൽ നമ്മുടെ എൻട്രി ഗെയിമിംഗിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. താങ്ക് യു സോ മച്ച് ബ്രോ. ജയ് ജയ് ഓക്കെ. നൈറ്റ് ബോട്ട് യാ യാ എന്തുവാടാ ഹോ ഹോ. DX Shield എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റോഷൻ വൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാരും ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, ഹലോ ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നൈറ്റ് ബോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷോ ടീം സൗഖ്യേ സ്ലോട്ട് നമ്പർ 6 ൽ നിന്ന് യൂട്യൂബിന്റെ രണ്ടാൾക്കാർ മാത്രമായി പോകുന്നു. ആൻഡ് ഡി സിയുടെ ഭാഗത്ത് നിന്ന് മൂന്നാൾക്കാർ മാത്രം. ഒബേയുടെ ഭാഗത്ത് നിന്ന് മൂന്നാൾക്കാർ മാത്രം. ജംഗിൾ ജംഗിളിയോ ജംഗിളി ജംഗിളി ജുംഗിളി ജംഗിളി എന്നായിരിക്കും. ജംഗിളി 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 സ്ലോട്ട് നമ്പർ 9 ഇരുന്ന മൂന്ന് പേര് മാത്രം. ആൻഡ് ഡി എം സി മൂന്ന് പേര് മാത്രം. പക്ഷെ രണ്ട് പേര് ആകെ ആയി പോകുന്ന സ്ലോട്ട് നമ്പർ 6 ഉള്ളൂ. എടാ, അടുത്ത പ്രാവശ്യം ശരിയാക്കിയേക്കണ ചക്ക. വെറുതെ നാല് പേരടങ്ങുന്ന കളിയിൽ രണ്ട് പേരടങ്ങിയിട്ട് വെറുതെ അടി കൊണ്ട് ആദ്യം തന്നെ പച്ചപ്പുകയാക്കി നേരെ വീട്ടിലേക്ക് പോവാൻ വേണ്ടി നിൽക്കല്ലേ. Alive 74-20 ഇറങ്ങുന്നുണ്ട് കേട്ടോ എല്ലാരും. ആൻഡ് ദ ബൗണ്ടിയുടെ ഭാഗത്ത് നിന്ന് ജോഡി എം പി ജോഡി എം പി നേരെ താഴേക്ക് പോകുന്നുണ്ട്. Thank you for the super chat. JC
My God, forever peace. Thank you so much for the super chat, bro. X out! X out in the Alkari Madne Puliana. X out in a canicam in the X out in the Alkari and the Tendarna. Okay, anyway, Muhammad Kashim in the bath of the Marit and Dardo. Okay, number of teams in a carcitander. Ragandilera. Okay, Gandit is in the Umbi, Umbi. Umbi 45, there a carry poya, Umbi Ponder, there a carry ponder. And oh, helmet, vest, matte, marchede, level 2 bag, Umbi 45, or a chatty or gra, or a chatty or gra. Even a chatty or cat and aritilla, guys. Even a nanny chatty or cat and aritilla. Even a chatty or punda. Ah, even the porgile cut even the tendangil. What a shield, what a vichuda, noda, and the buddhimane. Okay, Aditha and Angila, chatty or gono come, chatty or canilla. Yenna put the pillar cabatier, Adi Golabo, Annan weir and Annan weir Annan weir, Pair no Kannan weir, and Annan weir, even on the chatty at a killing backside like Odoman in the back in a tadi under the chavo Edikin the Lavacle, Edikin the Lena Barayana. Okay, Demon Silabatan, Spidey, Spidey, and the blade in about the Kannan weir, Okotaki. Chatti edukkatha knockoutaki makale chatti edukkatha knockoutaki knockout alla kill confirm cheyyuvarunnu thonunda annayude bhagathunna now nere keri povunnunda adine skill avada confirm cheyidittundarunnu back side like edimeedunnunda slot number 9 versus slot number 22 nere back side like rose color illa aalkar verunnundarunnu front side like advance cheyidittund and the thompson with 30 ammo extended in the cooked draw illa ada അതന്നെ മാങ്ങിയ ഈ സ്ഥലം എന്തുവാ എടാ ഇതേതാ ഈ സ്ഥലം എന്റെ മക്കളെ ഒളിച്ചു നിൽക്കാൻ പറ്റിയ സ്ഥലം വങ്കിടി ചിഞ്ചിണ്ടാക്കിടി എടാ ഈ സ്ഥലം ഞാൻ ആദ്യമായിട്ട് കാണു കേട്ടോ ഈ സ്ഥലത്തേക്ക് വന്നാ പുറത്തേക്ക് പോവാൻ വഴിയില്ല മക്കളെ വഴിയില്ല ആരെന്നാ പറയാനാ ഇവിടെ ആരും ഇതൊന്നും കേൾക്കാനും പറയാനും ഇല്ലേ മക്കളെ കേൾക്കാനും പറയാനും ഇല്ലേ എന്നാ സ്ഥലമാന്ന് എനിക്കറിയത്തില്ല മേ ബി ഈ സ്ഥലം കളിച്ചവർക്ക് ഇതറിയായിരുന്നു ഇതേതാ സ്ഥലം അന്ത ചുമ്മാസിറ ഓ ചുമ്മാസിറ എന്ന ചുമ്മാസിറ അന്നൻ ഉയരടിക്കുന്നുണ്ട് ചുമ്മാസ ചുമ്മാസിറായ ഡംബാറേ അവന്റെ പുറത്തേക്ക് ഡംബാറേ ഡംബാ ഡബാ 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 ഡബാറേ എന്തോ ഓടി കളിക്കുന്നേ ഓ തൊടാൻ ബാച്ചിൽ കളിച്ചിട്ടുണ്ടായിരുന്നു കസേര കളി കളിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ ഡീമൺസിന്റെ സ്പൈഡി വെറുതെയിട്ടില്ല തൊടാമ്പാച്ചിൽ കളിക്കുന്നു അത് ഇതെന്തോ സാധനം ഓക്കേ എന്തോ ഉണ്ടാക്കുന്ന കമ്പനിയിലൊക്കെ പോയി പിള്ളേർ നിൽക്കുന്നുണ്ട് ചുമ്മാസിറ ചുമ്മാസിറ റൈറ്റ് സൈഡിലേക്ക് ആള് ഡീമർസിന്റെ ഭാഗത്തുനിന്ന് സ്ലൈഡ് നേരെ കയറി പോകുന്നുണ്ട് ഓ കേട്ടടി അന്ത ഡീമർസിന്റെ ഭാഗത്തുനിന്ന് ഒബീറ്റോ അടിച്ചുപെടുന്നുണ്ടായിരുന്നു നേരെ റൈറ്റ് സൈഡിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ബ്ലേഡിന്റെ ഭാഗത്തുനിന്ന് ബോയാക്ക ബോയ്ക്ക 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 അതാ ബോയ്ക്ക ആയി ഇപ്പം അയ്യോ എടാ ഒന്ന് ബാക്ക് സൈഡിലേക്ക് ഓടി പോയി സ്വന്തം ടീമിന് അവിടെ അയ്യോ ഇവന്മാർ രണ്ടുപേരും ഇവരെ എന്നെ കാണിക്കാൻ നടത്തില്ല മൂന്ന് പേരുണ്ട് ഒരുത്തൻ അവിടെ തീർന്നു പോയി എന്നാ കാണിക്കുന്നേ നടത്തില്ല എൽ ജെഡിന്റെ ഭാഗത്തുനിന്ന് റോഷൻ അവിടെ അടിക്കുന്നുണ്ടായിരുന്നു വളരെ പെട്ടെന്ന് അങ്ങോട്ട് പോകണം ഈ ഫൈറ്റ് ഒന്ന് എടുത്ത് കഴിഞ്ഞോട്ടെ അയ്യോ അവന്മാർ ചത്തോ ഇല്ല യൂട്യൂബിന്റെ രണ്ടുപേര് മാത്രം ഓടിച്ചാടി വരുന്നുണ്ട് ഓടിച്ചാടി വരുന്നുണ്ട് യൂട്യൂബിന്റെ രണ്ടുപേര് ഓടിച്ചാടി വരുന്നുണ്ട് എന്നാ ചെയ്യുന്നേ നടത്തില്ല ആൻ്റെ മൂലയ്ക്ക് നിൽക്കുന്നുണ്ട് മക്കളെ മൂലയ്ക്ക് നിൽക്കുന്നുണ്ട് രണ്ടുപേര് മാത്രമേ ഉള്ളൂ റുമാരോ ആൻ്റെ യൂട്യൂബ് നൂബ് ബോ ഓപി ഓപി ആണോ കാപ്പി ആണോ ചായ ആണോ എന്നറിയത്തില്ല നേരെ പുറകോട്ട് ഓടുന്നുണ്ട് അവിടെ അനങ്ങാണ്ട് നിൽക്കുന്നുണ്ട് റെഡ്ജിന്റെ ഭാഗത്ത് ആൻ്റെ ബ്ലേഡിന്റെ ഭാഗത്തുനിന്ന് സൈബ ഇപ്പോഴും അവിടെ എനിമീസിന്റെ നോക്കിയിട്ട് അങ്ങോട്ട് ഗ്രനൈഡ് ഇട്ട് പൊട്ടിക്കുന്നുണ്ട് പക്ഷേ ആവുന്നില്ല ലിയാങ് ബ്രോ ബിഗ് ഫാൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭാഗത്ത് ബ്രോ ആൻഡ് വോ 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 പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറെ പേര് അവിടെ വന്നിട്ടുണ്ടായിരുന്നു ചന്ദ്രൻ ഈ ചോദ്യയില് രുമാരോ രുമാരോടെ കൂടെ നമ്മുടെ യൂട്യൂബ് നൂബ് രണ്ടു പേരും നേരെ ലോബിയിലേക്ക് ആകെ രണ്ടു പേരെ ഇറങ്ങിയിട്ടുള്ളൂ
ആകെ രണ്ട് പേരെ ഇറങ്ങിയിട്ടുള്ളു. എന്റെ പിള്ളേരെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇവന്മാരോട് രണ്ട് പേരെ ഇറക്കില്ലെന്ന്? രണ്ട് പേരെ ഇറക്കിയാ ചന്ദ്രനി ചോദ്യാവുന്ന അന്റെ ബ്രൗഡിയുടെ ഭാഗത്തുനിന്നോ? ഒരാള് ജഗ്ലി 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 ജംഗ്ലിയുടെ ഭാഗത്തുനിന്ന് ജഗ്ലി അന്റെ ജംഗ്ലി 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 ടക്സ ജംഗ്ലി ടക്സ അടിക്കുന്നത് ജംഗ്ലി ടക്സിന്റെ ഭാഗത്ത് ഓബി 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 45 ഓബി 45ന്റെ കണ്ണിൽ അടിച്ചു വരുന്നുണ്ട് അന്റെ ഡോട്ട് 45 എസിപി 45 എസിപി ചോദിച്ചു പോയവൻ ഓംബി ചതിച്ച ചതിയാണ് ആർച്ചേ തീർന്നു പോകുന്നു മക്കളെ. ഉംബി 45 പിടിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. ആൻഡ് അവൻ അവിടെ തീർന്നു പോകുന്നുണ്ട്. കില്ല് മൊത്തം കൺഫേം ചെയ്തെടുക്കുന്ന നമ്മുടെ ബൗണ്ടിയിലെ പിള്ളേരായിരുന്നു ആൻഡ് ബൗണ്ടി ഗോശോ. 3 കില്ല. ഓക്കെ, 4 പേരും അവിടെ തന്നെ നിൽക്കുന്നില്ല, 3 പേരേ ഉള്ളൂ. ഓക്കെ, നേരം വിയറ്റ്നാം എക്സ് ഔട്ടിന്റെ ഭാഗത്ത് നിന്ന് ഇറങ്ങുന്നുണ്ട്. എക്സ് ഔട്ടിന്റെ നേരത്തെ ഒരു ചക്കരെ നമ്മൾ കണ്ടായിരുന്നല്ലോ കിടിലം കടി കളിച്ചേ. എക്സ് ഔട്ട് ബണ്ണി ദ ഫോർ എ എം നേരത്തെ കളിച്ചിട്ടേ ഉള്ളൂ. എക്സ് ഔട്ടിന്റെ പാവാടക്കാരി നമ്മൾ പറഞ്ഞേ ആൻഡ് വിയറ്റ്നാം ഹൈ ആൻഡ് എക്സ് ഔട്ടിന്റെ ഭാഗത്ത് നിന്ന് എക്സ് ഔട്ടിന്റെ മേഗ് എക്സ് ഔട്ടിന്റെ ഭാഗത്ത് നിന്ന് ചേസർ ചേസറല്ലേ. യെസ്, 4 പേര് നിൽക്കുന്നുണ്ട്. ലിയാനോസ് ലിയാനോസ് നെക്സസിന്റെ ഭാഗത്ത് നിന്ന് സെറ്റ് നേരെ കയറി പോകുന്നുണ്ട്. എക്സ് ഔട്ടിന്റെ നേരെ ബാക്ക് സൈഡിലേക്ക് നിർത്തി മുമ്പ് സൈഡിലേക്ക് അഡ്വാൻസ് സ്പീഡ് ചെയ്ത് മുമ്പോട്ട് പോകുന്നുണ്ട് മക്കളെ. ആൻഡ് ടൈക്കോ ബാക്ക് ടു ടൈക്കോ ലെഫ്റ്റ് സൈഡിലേക്ക് ഒബേയുടെ ടീം വരുന്നുണ്ട്. ടൈക്കോയുടെ ഭാഗത്ത് നിന്ന് സിയോ സയോസൻ 4 പേരും ഇപ്പോഴും അവിടെ തന്നെ കച്ച മുറക്കി നിൽക്കുന്നുണ്ട്. ആൻഡ് ഒബേ ഒബേയുടെ ഭാഗത്ത് നിന്ന് ഒരാൾ അവിടെ കുറഞ്ഞു പോകുന്നുണ്ട്. ഡെഡ് പോൾ റേജ് ആൻഡ് ഷാഡോ അടക്കമുള്ള ടീംസ് 3 പേര് മാത്രമേ ഉള്ളൂ. ഷാഡോയ്ക്ക് വണ്ടിയുണ്ട്. ആൻഡ് വണ്ടിയിൽ 4 ആൾക്കാരെ കൊണ്ടുപോവാം. എടാ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ ഈ റൂം ആക്ച്വലി മറ്റേ ഇതെന്നായിരുന്നു? ഓക്കെ, മിറാമറിൽ മറ്റേ രണ്ടാക്ക് പോകുന്ന വണ്ടിയില്ലടാ, മിറാമറിൽ രണ്ടാക്ക് പോകുന്ന പുതിയൊരു കാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഒരു ഓറഞ്ച് കാറ്, ഒരു താമര കാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ആൻഡ് അത് ഇവിടെ ഉണ്ടോന്ന് അറിയത്തില്ല, എന്നാണെങ്കിൽ അത് ഇതുവരെ കണ്ടിട്ടില്ല മക്കളെ. അജോയലിന്റെ ഭാഗത്ത് നിന്ന് എൽ ജഡ ആരാടാ എൽ ജഡിനെ അവിടെ നോക്കാക്കിയിട്ട്. ഓക്കെ, എൽ ജഡിന്റെ രണ്ടാൾക്കാരെ അവിടുന്ന് പൊന്നുന്നുണ്ട്. ഏകദേശം രണ്ടാൾക്കാരെ നോക്കൗട്ട് ആക്കിയിട്ട് പോലും അവന്മാർക്ക് അവിടുന്ന് കില്ല് കൺഫേം ചെയ്യാൻ പറ്റുന്നില്ല. ടൈം സിയുടെ ഭാഗത്ത് നിന്നും ടി എം എക്സ് നോക്കുന്നുണ്ട് സ്വന്തം ടീമിന്റെ ഭാഗത്തേക്ക് നേരെ. ഓക്കെ, അനങ്ങാട് നിൽക്കുന്നുണ്ടായിരുന്നു സാരിയുടെ ഭാഗത്ത് നിന്ന്. സാരി സാരി കയറി വരുന്നത് നോക്കിയിരിക്കുന്നുണ്ട്. ഇതെന്തുവാടാ തൊടാൻ പാച്ചിട്ട് കളിക്കുന്നോ? ഓടി ജട്ടി ഇടാത്തവനടി ഓടിപ്പോയി. അന്റെ ബാക്ക് സൈഡിലേക്ക് ഭാഗത്തേക്ക് മൂട്ടിലേക്ക് ബോംബ് വിട്ട് അവൻ നോക്കായില്ലായിരുന്നു. നോക്കാവത്തിലായിരുന്നു റോഷാൻ. അഗൈൻ റോഷൻ അഡ്വാൻസിംഗ് റോഷൻ അഗൈൻ ക്ലോസ് റേഞ്ച് ഫൈറ്റ് റോഷന്റെ ഭാഗത്തേക്ക് നേരെ കയറി വരുന്നുണ്ട്. റോഷന് അവിടെ ഫൈറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ആൻഡ് അവിടെ കിൽ കൺഫേമിംഗ് വാട്ട് എ ഷോട്ട് പിടിച്ചു നിർത്താൻ വേണ്ടി പറ്റുന്നില്ല. എൽജന്റിന്റെ ടീമിനെ പിടിച്ചു തളയ്ക്കാൻ വേണ്ടി പറ്റുന്നില്ല. ആൻഡ് വടയച്ചികളെ പോലെ അവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നു മക്കളെ, ഓടി നടക്കുന്നു. ഞാനൊരു പടയക്ഷി കുളിക്കാൻ പോയതാ. ഓൾജിയുടെ ചുണക്കുട്ടികൾ അവിടെ 4 കില്ലുകൾ എടുത്തു കൺഫേം ചെയ്ത് നിൽക്കുന്നുണ്ട് മക്കളെ. രണ്ട് പേര് മാത്രമേ നോക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരാളെ പോലും ഫിനിഷ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ലായിരുന്നു. സ്ഥലമൊന്നും അറിയത്തില്ല. ഓക്കെ, വാലിഡ മാറിന്റെ ഭാഗത്തുനിന്നായിരുന്നു അടിയാൻ സ്ലോട്ട് നമ്പർ 14 നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. താങ്ക് യു സോ മച്ച് ബ്രൗ. വളരെ പെട്ടെന്ന് നമുക്ക് ബി ഫോറമിന്റെ ഭാഗത്തേക്ക് പോകാം. ബി ഫോറമിന്റെ 4 ആൾക്കാർ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എവിടെ നിൽക്കുന്നുണ്ട്? ഓക്കെ, മോൻറ്റേ നുവാവോ മോൻറ്റേ നുവാവോയുടെ ഭാഗത്തേക്ക് 4 ബി ഫോറമിന്റെ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. അഗൈൻ നമ്മുടെ ഒബേയുടെ ഭാഗത്ത് ഷാഡോ അടക്കമുള്ള ടീം ഒരു സ്ക്വാഡിന് അവിടെ വൈപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രയോ ആയിരുന്നു, പക്ഷെ നമുക്കത് കാണാൻ വേണ്ടി പറ്റിയില്ല. എൽ ജിയുടെ ഭാഗത്ത് അപ്പോ ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. സോറി മച്ചാൻമാരെ.
അവിടെ ഒരു ഫൈറ്റ് എടുത്തോണ്ടിരിക്കുമ്പോ ഇവിടെ ഒരു ഫൈറ്റ്. എന്തൊരു കഷ്ടമാണ്, ഒരു സ്ഥലത്ത് ഒരു ഫൈറ്റ് വരുമ്പോ മറ്റൊരു സ്ഥലത്ത്. ഡി എം സിയുടെ ഒരാൾ അവിടെ തീർന്നു പോകുന്നുണ്ടായിരുന്നു. ആശിന്റെ ഭാഗത്ത് നേരെ കയറി വരുന്നുണ്ട്. ഓക്കെ, ആശിന്റെ ഭാഗത്തേക്ക് സ്വന്തം ടീം നേരെ കയറി വരുന്നുണ്ടായിരുന്നു. പക്ഷേ നേരെ ഓപ്പണൻസ് ആയിട്ട് നേരെ ബാക്ക് സൈഡിൽ നിന്ന് ഡിസൈഡ് അതപ്പതിനാണോ എന്ന് അറിയത്തില്ല. ഓ, പ്ലെയർ മുകളിലേക്ക് അടിച്ചിരിക്കാടാ. അടാ, തപ്പ് പണിയിട്ടോ, തപ്പ് പണിയോന്ന് അറിയത്തില്ല. ബാക്ക് സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു ലിയാഗേന്ന് പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണൻ കേയുടെ ഭാഗത്തുനിന്ന് ഹായ് ബ്രൗ. ആൻഡ് കൃഷ്ണൻ കെ അങ്ങനെ ഒന്നും പറയില്ലേ, നിങ്ങൾ നമ്മുടെ മുത്തല്ലേന്ന് പറഞ്ഞിരുന്നു. എക്സ് ഔട്ടിന്റെ ഭാഗത്തുനിന്ന് ഫിസൽ വന്നിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു പറഞ്ഞു, എക്സ് ഔട്ട് ഓ പി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സ് എൽ ജിയുടെ ഭാഗത്തുനിന്ന് തീയൊക്കെ വിടുന്നുണ്ടായിരുന്നു. യെസ്, എൽ ജി അവിടെ സ്കോഡിനെ മൊത്തമായിട്ട് അവർ വൈപ്പ് ഔട്ട് ചെയ്ത ഒറ്റ ഒരാൾ പോലും കുറയാതെ നിൽക്കുന്നുണ്ട്. സി ആർ ക്രേസി ബോയ് ക്യാപ്റ്റൻ റോസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. താങ്ക് യു സോ മച്ച് ബ്രോ ക്രേസി ബോയ്. ഓക്കെ, അഗൈൻ അഗൈൻ ലെവൽ എക്സ്, ലെവൽ എക്സ്, ലെവൽ എക്സ് ഇൻ്റെ ഗോഡ സക്സേ സയാൻ മേലോ. സയാന്റെ ഭാഗത്ത് നിന്ന് നാല് പേര് വളകിട്ടുണ്ട്. ഡി എം സിയുടെ രണ്ടാൾക്കാർ മാത്രമേ ഉള്ളൂ. രണ്ടാൾക്കാർക്ക് എന്നാ ചെയ്യാൻ പറ്റുന്ന അറിയത്തില്ല. ഓ മൈ ഗോഡ്, നോവയുടെ ഭാഗത്ത് താങ്ക് യു സോ മച്ച് ഫോർ കമിങ്. നോവ, നോവ ഗെയിമിംഗ്, ഓ മൈ ഗാഡ്, എത്രയോ വലിയ കമന്ററികൾ കണ്ട് തയമ്പിച്ച കൈകളായതാ. എനിക്ക് നോവേനെ കാണുമ്പോ ഓർമ്മ വരുന്ന എന്നാന്നറിയാവോ, നോവ പണ്ട് ജയന്റെ ഒരു സിനിമയിലുണ്ടല്ലോ, ഒരു ജയന്റെ ഒരു സിനിമയിൽ ഇങ്ങനെ കുതിരയെ ഇങ്ങനെ മേയ്ക്ക് തന്നിട്ടുണ്ടല്ലോ, അതേപോലെ കമന്ററി പറഞ്ഞ് പറഞ്ഞ് നാക്കുകൾ തയമ്പിച്ചിട്ടുള്ള നമ്മുടെ നോവ. താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് ബ്രോ. കേട്ടില്ലെങ്കിൽ നിങ്ങൾ എല്ലാരും പോയി കേൾക്കാൻ. നോവ നമ്മുടെ മുത്താണ്, പൊളിയാണ്, മാസാണ്, മരണ മാസാണ്, ആൻഡ് ഏറ്റവും വലിയ തരത്തിലൊരു കമന്ററേറ്ററും കൂടിയാണ് ഗൈസ്. ആൻഡ് ദ ചേസ എക്സ് ഔട്ടിന്റെ ഭാഗത്തുനിന്ന് ആൻഡ് ദ ഡി എം സിയുടെ ഭാഗത്തേക്ക് ഒരു അടി പിന്നെയും. നോ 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 നോ, ഡി എം സിയുടെ ഭാഗത്തുനിന്ന് ഡി എം സി. അയ്യോ, ഇതെവിടെ പോയി? ഓക്കെ, ഇവന്മാരുടെ ബാക്കിയുള്ള ആൾക്കാർ എവിടെ പോയി? ഡി എം സി അവിടെ തീർത്തോ? ഡി എം സിയുടെ നോക്കാൻ പോകുമ്പോ ചന്ദ്രൻ ഈ ചോദി വേറെ എങ്ങോട്ടോ പോക്കുന്നു. എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല, റിവൈവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഹൃദയങ്ങൾ നുറുങ്ങുകയാണ്, ഹൃദയങ്ങൾ നുറുങ്ങുകയാണ്. സ്വന്തം ടീമിനെ അവിടെ പൊന്തിക്കാൻ വേണ്ടി പറ്റുന്നില്ല മക്കളെ, ഹൃദയങ്ങൾ ഇടിക്കുന്നു. മൊത്തമായിട്ട് അവിടെ വൈപ്പ് ഔട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. Thank you for the super chat. Adarshato. Oh my god, ഇത് കഴിഞ്ഞിട്ട് ഒരു റൂം മാച്ച് കൂടെ ഉണ്ട്. നിങ്ങൾ എന്റെ സൗണ്ട് അറിയില്ലേ? പിന്നെ അവർ വിചാരിക്കും ഞാൻ അടുത്ത് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, അടുത്ത റൂം മാച്ച് കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട് 12 മണിക്ക്. പൈസ കൊടുത്ത പറയിപ്പിച്ചാന്ന് തോന്നത്തേയില്ല. നോവാ പേഡ് പ്രമോഷൻ ആണ്, ബ്രാക്കറ്റിലുണ്ട്. ഓക്കെ, എന്നാണെങ്കിലും നേരെ കേറി പോകുന്നുണ്ട് ഒബയുടെ ഭാഗത്തുനിന്ന്. അണ്ടറൈജ നേരെ കാസ്പ എക്സ് ഔട്ടിന്റെ ഭാഗത്തുനിന്ന്. ഓക്കെ, എക്സ് ഔട്ടിന്റെ ഭാഗത്ത് നേരെ കേറി പോകുന്നുണ്ടായിരുന്നു. ഇവിടെ ഒരു ഫൈറ്റ് സമാഗതമായിട്ടുണ്ട് മക്കളെ. അയ്യോ, കളിക്കുന്നവർ തമ്മി ഏറ്റുമുട്ടുന്നു. എക്സ് ഔട്ടിന്റെ റൂം മാച്ച് ഒരിക്കൽ കൂടി കാണിക്കാം. എക്സ് ഔട്ട് നടത്തുന്ന റൂം മാച്ചിൽ നോ മക്കളെ സമാധാനത്തിന്റെ. അയ്യോ, സാൽ അവിടെ നോക്കൗട്ട് ആക്കുന്നു. എന്താ പറയാ, സ്വന്തം കളിക്കുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് മക്കളെ. എക്സ് ഔട്ടിന്റെ ഭാഗത്തുനിന്ന് എന്താ ചെയ്യുന്നറിയത്തില്ല.
ആൻഡ് എൽ ചേട്ടിന്റെ ഭാഗത്ത് നിന്ന് ഒരുത്തൻ നോക്കൗട്ട് ആയില്ലേ? ഞാൻ കണ്ടായിരുന്നല്ലോ ഒരുത്തനെ നോക്കൗട്ട് ആകുന്ന ഒരുത്തനെ കണ്ടായിരുന്നല്ലോ. യെസ്, ഇൻസൈൻ ഇൻസൈൻ ഇൻസൈൻ. എവിടെയാടാ നിന്റെ ടീം? അയ്യോ, അവന്മാര് പോയി സോണി കേറി. അയ്യോ, ഇവൻ ചത്തുപോയി. അയ്യോ, സ്വന്തം ടീമിനെ പൊക്കാണ്ട് പോയി. കള്ളക്കളി എൽജെട്ടേ, കള്ളക്കളി നോ മോർ. അവിടെ സ്വന്തം ടീമിനെ പൊക്കാടുന്ന ഒരു സ്മോക്ക് ഒക്കെ ഇട്ട് കൊടുക്കണ്ട മച്ചാന്. അയ്യോ, എനിക്കത് വിഷമായി. എന്നാലെ കുഴപ്പമില്ല, ഒരു കില്ല എക്സ് ഔട്ട് എടുത്തോട്ടെ എന്ന് പറഞ്ഞു. ഇതാ പിടിച്ചോ, ഇന്നാ പിടിച്ചോ, ഉറുകുതേ നീ പിടിച്ചോ. ബേക്ക് സലൂട്ട് ഫ്രം ഐജേ. ഓ മൈ ഗോഡ്, ഇടുക്കി ഗോൾഡിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. Thank you so much for coming, bro. Eagle, WDT Eagle Gamer, thank you so much for coming, bro. Whoa! Tuffan's video, I'm going to go to WDT. കണ്ടിട്ടുണ്ടായിരുന്നു. ടഫൻ പൊളിയാണ്, മുത്താണ്, മരണ മാസാണ് എന്നൊക്കെ പറഞ്ഞേക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. കിടിലായിരുന്നു. താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് ബ്രോ. ഡബ്ല്യു ഡി ടി നമ്മുടെ എൽസെഡിന്റെ ആൾക്കാർ നേരെ എക്സ് ഔട്ടിൽ നിന്ന് നേരെ കയറി പോകുന്ന ബൗണ്ടിയുടെ ഭാഗക്കാരിലേക്കാണ്. അന്ത ബൗണ്ടി വൺ എച്ച് പേ. ബൗണ്ടിയുടെ ആൾക്കാർ നേരെ വൺ എച്ച് പേ ആക്കി വരുന്നുണ്ട്. ട്രബിളിനെ സംഭവിച്ചിടത്തോളം ട്രബിൾ അവിടെ ട്രബിൾ ആയി കിടക്കുന്നുണ്ട്. നോ, കേറിപ്പോയി അടിക്കോന്ന് അറിയത്തില്ല. അണ്ട ബൗണ്ടി ജോഡിയൊക്കെ ഉണ്ട്. ജോഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റിലുള്ള ഒരു ചെറിയ ചെക്കനുണ്ടല്ലോ, നിങ്ങൾക്കറിയാവോ? വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ ജോർജീനെ? ആ ജോർജി ആണോ എന്ന് അറിയത്തില്ല, അറിയാവുന്നവന്മാർക്കറിയാം. ജോർജി ഡെൽ മാർ. ഓ, ആ ചെക്കന്റെ പേരും വിട്ടുപോയല്ലോ. ഒരു ഇന്ദ്രൻസിന്റെ അത്രയുള്ള ഒരു മെലിഞ്ഞ ഒരു ചെക്കൻ, ഒരു പ്രമുഖരാ. നമ്മളൊക്കെ രാത്രിയിൽ വീഡിയോ കാണുമ്പോൾ അറിയാതെ തപ്പിത്തടങ്ങിയ ചെക്കനെ കാണാറുണ്ട്. ജോർജി പേരറിയാവോ മക്കളെ? ആ എന്നാണെങ്കിലും ബാക്ക് സൈഡില് തീർന്നു പോയി മക്കളെ, തീർന്നു പോയി. അണ്ട ബൗണ്ടിയുടെ ഭാഗത്ത് നിന്ന് യെസ് പേ നേരെ താഴേക്ക് ചാടി നമ്മുടെ ട്രബിൾ അവിടുന്ന് കില്ല് കൺഫേം എടുക്കുന്നുണ്ട്. യെസ് പേ കേസ് അടിച്ച് അവിടെ കില്ല് കൺഫേം ആക്കുന്നുണ്ട് മക്കളെ. നേരെ ബാക്ക് സൈഡിലേക്ക് ഓടി പോകുന്നുണ്ടായിരുന്നു. ബൗണ്ടിയുടെ ഭാഗത്ത് നിന്ന് നേരെ പ്ലോട്ടോ കാർത്തികേയൻ മെഗാട്രോൺ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. ലൈവ് കാണുന്നവർ എല്ലാവരും, ലൈവ് കാണുന്നവരെല്ലാരും ബാക്കി പറയൂ, എന്താണ് ചെയ്യേണ്ടത്? തിങ്കുട മുത്ത, താങ്ക് യു അമ്മത്തേന്ന് പറഞ്ഞിട്ടായിരുന്നു. എന്താ മോനെ, കുറച്ച് ഒരാൾക്കെ കത്തിയുള്ളടാ, ഒരാളവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. അന്ത കാർത്തികേയന്റെ ഭാഗത്ത് നിന്ന് അവിടെ ചിരിക്കുന്നുണ്ട്. എന്നാ പറയാനാ, ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ജോഡീനെ ഒന്നും അറിയത്തില്ലെന്ന. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ജോഡീനെ ഒന്നും അറിയത്തില്ല. എന്നാ പറയാനാണോ, എന്നാ പറയാനാ? ഓക്കെ, നേരെ ബാക്ക് സൈഡിലേക്ക് കിങ്ങിന്റെ ഭാഗത്ത് നിന്ന് ജാവേസ്, കിങ് ജാവേസ് നേരെ കയറി പോകുന്നുണ്ട്. റൈറ്റ് സൈഡില് ബ്ലൂ കളർ അവിടെ കാണുന്നുണ്ട്. ആരാണത്, ആരാണത്? അയ്യോ, ബൗണ്ടിയുടെ ഒരാൾ ഒറ്റയ്ക്ക് ഇവിടെ വന്ന് ഒളിച്ചിരിക്കുകയാണ്. ഇവരുടെ അടുത്ത കാര്യം വന്ന് കൊല്ലല്ലേ സേട്ടന്മാരെ. ബൗണ്ടിയുടെ പ്ലൂട്ടോ ഏറ്റവും ചെറിയ ഗ്രഹമാണെന്ന് തോന്നുന്നുണ്ട്. എന്നോ ഇപ്പൊ ഗ്രഹം പോലും ഇല്ല, പ്ലൂട്ടോനെ എടുത്ത് വെളിയിൽ കളഞ്ഞു. എന്നാണെങ്കിലും പ്ലൂട്ടോ ഇവിടെ ഉണ്ട്, സാനിറ്റൈസർ ഉപയോഗിക്കാൻ വേണ്ടി. ജീവൻ, ജീവൻ! സാനിറ്റൈസർ ആണോ സോപ്പാണോ? ജീവരെ, സോപ്പിട്ട് എന്നാ പിടിയാ പിടിക്കുന്നതെന്ന് അറിയാവോ? ഓ, ഞാൻ പറഞ്ഞത് എന്നാന്ന് അറിയാവോ? ഈ വണ്ടിയുടെ മറ്റേ ആക്സിലേറ്റർ ആണേ, ഒന്നും തെറ്റിദ്ധരിക്കല്ലേ. ആൻഡ് ട്രബിളിന്റെ ഭാഗത്ത് നിന്ന് പൊട്ടിയ കാറല്ലോ പൊട്ടിയ ബഗിയായിട്ട് നേരെ സ്പീഡിൽ കയറി പോകുന്നുണ്ട്. എന്നാ റൈഡിങ്ങാന്നറിയോ റൈഡിങ്ങോട് റൈഡിങ്. എന്നാ പറയാനാ? ഓക്കെ, താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് ബ്രോ. ദെൻ ജോഡി മാസ് അല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യെസ്, ജോഡി മാസ് ആയിരുന്നു. ബ്രോയ്ക്ക് അറിയാവോ, വെറുതെ പറയുമല്ലേ ജോഡി മാസ് ആന്നൊക്കെ. എന്നാ പറയാനാ? ഓക്കെ, എല്ലാവരും ഗോൾഡ്. ഇതെന്താ സംഭവം? ഇതെന്നാ സാധനം? അയ്യോ, ഇതെന്നാന്ന് ഞാൻ ഇതുവരെ കണ്ടില്ല. ഓ, ബുദ്ധി! എടാ ഫുദ്ധി വേണം, എടാ ഫുദ്ധി! ഇതുപോയി ഇങ്ങനെ തുള്ളായിരുന്നോ? എടാ നോക്കടാ, കണ്ടു പഠിക്കടാ ലെവലക്സിന്റെ ബുദ്ധി. എടാ കണ്ടു പഠിക്കടാ. അയ്യോ, ഉളിങ്ങി നോക്കാൻ വേണ്ടി മുകളിലേക്കൊക്കെ കയറി പോകുന്ന പിള്ളാരാ. ആൻ താഴെ നിന്ന് മുകളിലേക്ക് കയറാവായിരുന്നോ? ഇല്ല, ഇതെന്താ സംഭവം? എടാ ഇതെന്നാണോ സംഭവം? ഞാൻ ആദ്യമായിട്ട് കാണുവാടാ, എനിക്കറിയത്തില്ലായിരുന്നു. ഇവിടെ ലൂട്ട് ഉണ്ടായിരുന്നോ? അതാ മൂളയ്ക്ക് പോയി കിടക്കുന്നു, പീക്ക് ചെയ്ത് നോക്കുന്നു. നോ,
ആർക്കും മുകളിലേക്ക് കയറി വരാൻ പറ്റത്തില്ല ആർക്കും കേൾക്കാതെ മായും സൂര്യനെ അതേപോലെ ആയി പോകുന്നുണ്ട് അതേപോലെ ആയി പോകുന്നുണ്ട് ആർക്കും ഇവിടെ കാണാൻ വേണ്ടി പറ്റത്തില്ല സിംഗിൾ ഷോട്ട് അടിച്ചു വിളിക്കുന്നു വണ്ടി പൊട്ടിച്ചവിടെ ഭാഗത്തേക്ക് അടി പോകുന്നുണ്ടായിരുന്നു അയ്യയ്യോ വീട്ടിലേക്ക് ലെവൽ എക്സ് എന്നാ ചെയ്യണമെന്ന് എന്നാ ചെയ്യണം അറിയാണ്ട് അവിടെ ഓഎംഎൻഎസിന്റെ ഭാഗത്തുനിന്ന് നേരെ തിക്കുന്നുണ്ട് ഓമനെ തിങ്കൾ കിടാവോ എന്റെ മുത്തേ നീ ഒറ്റക്കേ ഉള്ളു ഒറ്റക്കേ ഉള്ളു ഇവൻ ഒറ്റക്കേ ഉള്ളോ ആൻ്റെ അവിടെ ഫൈറ്റ് ആയോ ഇവന്മാർ ഇത് വേറെ ആൾക്കാരെ അടിക്കുന്നത് ഓ ഇവന്മാർ എല്ലാ സ്ഥലത്തും അടി ഓ ടൈക്കോ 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 ഡി ഗ്രേഡ് ഭാഗത്ത് നിന്ന് സ്നോ ബ്രോ ഞാൻ പറഞ്ഞത് വണ്ടിയുടെ സ്റ്റിയറിംഗ് തിരിക്കുന്നതിനെ പറ്റിയാണ് സ്റ്റിയറിംഗ് നമുക്ക് പിടിക്കാലോ ഓക്കെ സ്വന്ത കൂട്ടുകാരൻ അവിടെ നിന്ന് പോന്നിരിക്കുന്നുണ്ട് എസ്ആർഎസ്ആറിന്റെ ഭാഗത്തതോ ഇടിക്കുന്നുണ്ട് അന്ത വൈപ്പർ മുകളിലേക്ക് പോന്നു ഓക്കെ വൈപ്പർ അഗൈൻ മുകളിലേക്ക് ആന്തയെ ഇവിടെ ഭാഗത്ത് നിന്ന് നേരെ ടൈക്കോ ടൈക്കോ എൽസെറ്റ് അടിച്ചു വിടുന്നുണ്ടായിരുന്നു എൽസെറ്റിന്റെ ഭാഗത്തേക്ക് നേരെ കയറി പോയി കിടക്കുന്നുണ്ട് സാഡിയുടെ ഭാഗത്തുനിന്നും ഓക്കെ ഒരാൾ അവിടെ കില്ല് പിടിച്ച് ചെയ്തിട്ടുണ്ട് ടൈക്കോ എക്സ് ഔട്ട് നേരെ നടുക്കേക്ക് എന്നാ സംഭവിക്കുന്നതെന്നൊന്നും അറിയത്തില്ല ലെവൽ എക്സ് നേരെ റൈറ്റ് സൈഡിലേക്ക് മെഗിന്റെ ഭാഗത്ത് നിന്ന് ഇതെന്തോടെ നടുമുറ്റത്തേക്കൊക്കെ ഓടുന്നേ എടാ നടുമുറ്റത്തു നിന്ന് വണ്ടി കെട്ട് പീടി പോവാ അയ്യയ്യോ ആരൊക്കെ അടിക്കുന്ന ഒരു പിടിയില്ല ഓ എൽസെറ്റ് നേരെ കയറി പോകുന്ന ഈ പിള്ളാരുടെ അടുത്തേക്കാണല്ലോ ഇപ്പൊ ഇവിടെ ഒരടി വരും ഇപ്പൊ ഇവിടെ ഒരടി വരുന്ന കാത്ത് കാത്ത് നിൽക്കുന്നുണ്ട് എൽസെറ്റിന്റെ ഭാഗത്ത് നിന്ന് നേരെ ജോയൽ ഉണ്ട് ആൻഡ് സാഡി ഓ വണ്ടി കൊണ്ടുപോയിട്ട് ആ മൂളക്കേക്ക് വെച്ചോ ഓ അയ്യയ്യോ ഫോളിച്ച് കളിയൊക്കെ കളിക്കുന്നു ഓപ്പണിലേക്ക് വണ്ടി കയറ്റി കൊണ്ടുവന്നു യുനെക്സിന്റെ ഭാഗത്ത് നിന്ന് വേനം മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട് ഓക്കെ അവിടെ കില്ല് കൺഫേം ചെയ്യുന്നുണ്ടായിരുന്നു ജോയലിന്റെ അവിടെ നോക്കുന്നുണ്ട് 3XL നേരെ അടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു നോ കാർ 98 കാർ 98 ദരെ കൈകളിലേക്ക് കാർ 98 വരുന്നുണ്ട് പക്ഷെ അടിക്കാൻ പറ്റുമോ അറിയത്തില്ല ദരെ ഓ മുട്ടൻ അടി അഗൈൻ വെച്ചിന്റെ ഭാഗത്ത് ബാക്ക് സൈഡിലേക്ക് അടി സ്കോഡ് മൊത്തം വൈപ്പ് ഔട്ട് ആകാൻ വേണ്ടി പോകുന്നു മക്കളെ അഗൈൻ എൽസെറ്റിന്റെ ഭാഗത്തേക്ക് ദരെ ബാക്ക് സൈഡിൽ ദരെ ചെറിയൊരു കവർ കൊടുക്കുന്നുണ്ട് നോ ആ കവർ എത്ര ഉണ്ട് പല വത്താവുന്ന അറിയത്തില്ല കിൽ കൺഫേം ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട് നോ കിങ് ജാർവിസ് കിങ് ജാർവിസ് കിങ് ജാർവിസ് കിങ് ജാർവിസ് സ്വന്തം ടീമിനെ അവിടെ പൊക്കോന്ന് അറിയത്തില്ല യെസ് പൊക്കാൻ വേണ്ടി ബാക്ക് സൈഡിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട് വാട്ട് എ റൈഡ് വാട്ട് എ റൈഡ് എടാ എടാ ബാക്ക് സൈഡിൽ നിന്ന് അടിച്ച കില്ലൊന്നും എടുത്തേക്കല്ലേ കുമ്മൻ എടുത്തേക്കല്ലേ കഷ്ടപ്പെട്ട് നമ്മുടെ എൽസെറ്റിന്റെ മച്ചാന്മാർ അവിടെ നിന്ന് പൊന്തിച്ചോണ്ടിരിക്കുക ഒരുമാതിരി ഒരുമാതിരി ചന്ദ്രനി ചോദ്യം ബഗാസ് മേബി വി ആർ പുവർ കോലേസ് ടോളി പിള്ളാസ് ബട്ട് വി ആർ നോട്ട് ബഗാസ് താങ്ക് യു ഫോർ ദ സൂപ്പർ ചാറ്റ് കില്ല വേസ്റ്റ് നോ Oh my god, kill a waste on the bottom of the tire. So much for the super chat, bro. Kill a waste, oh, even if you don't have to die, you don't have to die. You don't have to die, Vishnu. You don't have to die, Vishnu. You don't have to die. Level X in the bottom of the pin, I'm going to take a look at the middle of the bottom of the pin. Okay, one day, put it in the middle. I'm going to carry on the middle. What's the matter? I'm going to carry on the Ayo, LZ. LZ, everybody. എൽസെറ്റിന്റെ സാഡിക്ക് പണി എൽസെറ്റിന് പണി റോഷാൻ റോഷാന്റെ മൂട്ടിലേക്ക് അതാ മൊൾട്ടോ നോ റോഷൻ ഒന്നും പറ്റുന്നില്ല നെയ്ഡുകൾ തുരി തുരാ വരുന്നു നോ അത് ഒന്നും കൊള്ളുന്നില്ല സക്സേ ആൻഡ് ദ ഗോഡ് ആൻഡ് ദ ജോയൽ ഓ ജോയൽ അഗൈൻ സാഡി അഗൈൻ നോക്കൗട്ട് ആൻഡ് ദ ലെവൽ എക്സിന്റെ ഭാഗത്തുനിന്ന് ഗോഡ് നേരെ ഗോഡ് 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 വാട്ട് എ ഷോട്ട് അഗൈൻ ഗോഡ് ഗോഡ് ഒന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ സാഡിയുടെ ഭാഗത്തു നിന്ന് ചെറിയൊരു ലൈഫ് അവിടെ കുറഞ്ഞു കിടക്കുമായിരുന്നു ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല ബാക്ക് സൈഡിൽ നിന്ന് അടികൊള്ളുന്നുണ്ട് ആൻഡ് കിങ് ബഗാസ് മേബി വി ആർ പുവർ കോലേസ് ടോളി പിള്ളാസ് ബട്ട് വി ആർ നോട്ട് ബഗാസ് താങ്ക് യു ഫോർ ദ സൂപ്പർ ചാറ്റ്
ആദർശ് എസ് ബി ഗോസടി ഇനി തന്നേക്കല്ലേ കേട്ടോ എൽസെറ്റിന്റെ ഭാഗത്ത് അവിടെ തീർന്നു പോകുന്നു ആന്തല്ലവലക്സിന്റെ ഭാഗത്തുനിന്ന് മുട്ടോട്ടൽ കില്ല അവിടെ എടുത്ത് കൺഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു എന്റെ മക്കളെ തൊണ്ട ഇവിടെ പൊട്ടിപ്പോന്നുണ്ട് ഇനി മേള തന്നിട്ടുണ്ട് ആദർശ് തൂ സാല കുത്ത് കമ്മീനി ഇനി സൂപ്പർ ചാറ്റ് അല്ലേ എന്തുവാടാ ഈ പ്ലൂട്ടോ അവസാനത്തെ സൈസോണി കാണിക്കുന്നേ ഓ പ്ലൂട്ടോ ഏഴ് എൽത്തിട്ട് പ്ലൂട്ടോ അവസാനത്തെ സൈസോണിലേക്ക് കയറുന്നില്ല അവസാന എട്ട് ടീമുണ്ട് ആൻഡ് ഫുദ്ദി കളി കളിക്കുന്നു ഫുദ്ദി കളി കുനിങ്ങോണ്ട് പോകുന്നുണ്ടായിരുന്നു ലെവൽ എക്സിന്റെ ഭാഗത്ത് ഗോഡ് അവിടെ വെക്കുന്നുണ്ട് ആൻഡ് ഗോഡിന്റെ ഭാഗത്തെ കടി നോ ലെവൽ എക്സ് ലെവൽ എക്സ് അവിടെ നോക്കൗട്ട് ആയി വെക്കുന്നുണ്ട് എൽ സെഡിന്റെ ഭാഗത്ത് നേരെ അപ്പൊ നേരത്തെ അവിടെ തീർന്നാരായിരുന്നു പ്രേതമാണോ ഓക്കെ എൽ സെഡിന്റെ ഭാഗത്ത് നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നുണ്ട് ലെവൽ എക്സിന്റെ ഭാഗത്ത് നിന്നും സോറി എൽ സെഡിന്റെ ഭാഗത്ത് നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് നിൽക്കുന്നുണ്ട് സ്ലോട്ട് നമ്പർ 25 ടൈക്കോ എക്സൗട്ടിന്റെ ഒരാളേ ഉള്ളൂ അയ്യോ ബാക്കിയുള്ള മൂന്ന് പേരെങ്കിലും ഓ ടൈക്കോ വാട്ട് എ ഷോട്ട് ടൈക്കോയുടെ ഭാഗത്ത് നിന്ന് നോക്കൗട്ട് ആയി പോകുന്നുണ്ടായിരുന്നു ചേച്ചറിനെ സംബന്ധിച്ചിടത്തോളം എക്സൗട്ടിന്റെ ഭാഗത്ത് നിന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ എന്നാ ചെയ്യേണ്ടത് അറിയത്തില്ല തൊട്ട് ബാക്കിലും ഫ്രണ്ടിലും ആയിട്ടുള്ള എനിമീസ് ഉണ്ട് ആൻഡ് അദ്ദേഹത്തിന് നേരെ സേഫ് സോണിലേക്ക് കയറേണ്ടതായിട്ടുണ്ട് ആൻഡ് കയറുമോ എന്നറിയത്തില്ല ആൻഡ് അനിഹിലേഷൻ എൽസാഡ് താങ്ക് യു സോ മച്ച് ബ്രോ താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് കുത്തോ കുത്ത് സ്ലോട്ട് നമ്പർ 25 കാണിക്കാം കുത്തോ എന്നാ കുത്ത് ഓക്കെ കുട്ടുന്നായിരിക്കും സോറി കുത്തു നമ്മുടെ ചിഹ്നം കൈപ്പത്തി കുത്തു സോറി നമ്മുടെ ചിഹ്നം തീപ്പട്ടി ആയിരുന്നല്ലേ സോറി തീപ്പട്ടി ഓക്കെ റോസ് ആൻഡ് വൈറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉഫ് എന്ന് പറഞ്ഞിട്ടുണ്ട് താങ്ക് യു സോ മച്ച് ബ്രോ Again, B for him, X out in your wipe out, Akunu. Level X in the bathtub, level X in the bathtub, in the fight. And the trouble item. Again, level X, our third in the moon, no. Our third in the moon is caught up. Porto, no, it's not there in the health of the Kitikunda, Manjato. ഓക്കെ എന്നാണെങ്കിലും ബി ഫോർ എം എൽ സെഡ് ആൻഡ് ടൈക്കോയ്ക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എല്ലാ സ്ഥലത്തുനിന്നും അടി ലെഫ്റ്റ് അടി നടി റൈറ്റ് അടി നടി സാൻഡ്വിച്ച് അടി സാമ്പാർ എല്ലാ സംഭവം ഉണ്ട് ആൻഡ് പച്ചടി കിച്ചടി സാമ്പാർ അവിയല് എല്ലാ സംഭവമായി പോകുന്നുണ്ട് യൂട്യൂബ് ആ ഭാഗ്യമുണ്ട് അവനെ ആരും കണ്ടിട്ടില്ല ഭാഗ്യമുണ്ട് കേട്ടോ ഭാഗ്യമുണ്ട് അവനെ ആരെ കണ്ടിട്ടില്ല മക്കളെ ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് തീർന്നാ മതിയായിരുന്നു ചെക്കന് ചിക്കൻ ഡിന്നർ അടിക്കായിരുന്നു ആൻഡ് അൽസെഡേ പെട്ടെന്ന് കൊല്ല ആൻഡ് ബി ഫോർ എം എ പെട്ടെന്ന് കൊല്ല ആരെങ്കിലും ചാവാ ഈ ചെക്കൻ അവിടെ ചിക്കൻ ഡിന്നർ അടിക്കുവാടാ എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട് ഇവിടെ കാണും മൂന്ന് പേര് നോക്കൗട്ട് ആയി ആ അവന്മാരെ കൊന്ന് ഓ റൈൻ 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 ഗോ അവേ കമ്മ അനദർ അനദർ ദേ മത്തേഡേ കമ ആ നോട്ടുഡേ ബി ഫോർ എം ഓ എം കെ 14 ആട്ടോ എം കെ 14 ആട്ടോ എം കെ 14 ആട്ടോ അതാ ബെസ്റ്റ് എടാ നിനക്ക് അവിടെ കിടന്നാ പോരായിരുന്നോടാ എന്താ സുന്ദര കുട്ടാ നീ എന്നാത്തിനാടാ കേറി വന്നേ അയ്യേ അവൻ നശിപ്പിച്ചു അവൻ നശിപ്പിക്കും ഇത് അവൻ തീർന്നു അവൻ്റെ യൂട്യൂബിന്റെ ഭാഗത്തു നിന്ന് ഒരു കില്ല് കുമ്മൻ എടുത്തിട്ടുണ്ട് പക്ഷെ അവൻ ചിക്കൻ അടിക്കായിരുന്നു പക്ഷെ അവന്റെ സ്പോട്ട് അവിടെ റിവീൽ ചെയ്തില്ലായിരുന്നെങ്കിൽ ഓ അവൻ മൊത്തം ഊരിയിട്ടിട്ടുണ്ട് അവിടെ അവനെ ഇൻവിൻസിബിൾ ആക്കാൻ വേണ്ടി അവൻ മൊത്തം ഊരിയിട്ടിട്ടുണ്ട് ആൻഡ് അത് വർക്കൗട്ട് ആവോ എന്നറിയത്തില്ല നേരെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത്രയും വെള്ളം കുടിക്കടേ വൈപ്പറയുടെ ഭാഗത്തു നിന്ന് അത് നടക്കത്തില്ല പുള്ളെ വെള്ളം ഇപ്പൊ കുടിക്കാനോ ഞാൻ പറയുന്ന കൊച്ചനെത്തുണ്ടായിരുന്നു താങ്ക് യു സോ മച്ച് ആദാ ബെസ്റ്റ് എടാ ഇവൻ ഇവന്റെ പൊസിഷൻ റിവൈൽ ആക്കിയിട്ടാടാ ഇല്ലായിരുന്നെങ്കിൽ ഇവന് ചിക്കൻ ഡിന്നർ എടുക്കായിരുന്നു അവന്മാർ രണ്ടും അടിച്ചേനെ പക്ഷേ ഇവൻ അത് ഫൂളിച്ച് കളിയാണോ കളിച്ചതെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് നോ രണ്ടുപേരും അടിച്ചപ്പോ തീരും ഓ ഓ ബി ഫോർ എമ്മിന്റെ കാര്യം കട്ടപ്പുക
പക്ഷെ എൽ സെഡിനെ സംബന്ധിച്ചിടത്തോളം എം കെ 48 കേറിപ്പോയി അടിക്കണം അങ്ങോട്ട് നെയ്ഡ് നോ അതൊരിക്കലും പോയല്ലേ ലാസ്റ്റ് പ്ലെയർ എടാ ഇവിടെ തൂറക്കത്തിരിക്കാണ്ട് കേറിച്ചത് സർവശക്തി വരട്ടെ നോ അവിടെ പൊന്തിക്കാൻ വിടല്ലേ ആ തീർന്നു ചന്ദ്രനീ ചോദ്യം നീ തീർന്നു നോ തീരുവന്നടിയില്ല എൽ ചട്ടിന്റെ ആൾക്കാരെ അന്തയ്യോറ്റ ഭാഷയുടെ ഭാഗത്ത് തന്നോ അവസാന ഒറ്റയ്ക്ക് അവൻ ജയിക്കുന്നില്ല അവൻ തീർന്നു അയ്യോ അയ്യോ എന്റെ നായകൻ അവിടെ തീർന്നു പോകുന്നു മക്കളെ പക്ഷേ എൽ ചട്ട അവിടെ നിന്ന് ജയിച്ചു കുറച്ചും കൂടെ കുറച്ചുകൂടെ അയ്യോ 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 എടാ അവൻ ജയിക്കണ്ടായിരുന്നു നോ എൽ ചട്ടിന്റെ ഭാഗത്തൊന്നും ജയിച്ചിട്ടുണ്ട് പക്ഷെ പറയില്ല ചെക്കൻ നല്ല കളിയായിരുന്നു എന്നാണെങ്കിൽ എൽ ചട്ട ചിക്കൻ ഡിക്കൻ ഭിന്ന ഭിന്ന ചിക്കൻ ഡിന്നർ കൊണ്ടുപോയിരിക്കുന്നേ 4, 5, 6, 7, 8, 9, 10, 11, 12 കിലോമീറ്റർ ചിക്കൻ ഡിന്നർ ചെക്കൻ നല്ല കളിയായിരുന്നു ടൈക്കോളി പക്ഷെ എന്നാ ചെയ്യാനാ 3, 2, 5, 6, 7 കില്ല് ടോട്ടൽ ആയിട്ട് വരുന്നുണ്ട് വിത്ത് രണ്ടാം സ്ഥാനം ആൻഡ് ബി ഫോർ 5, 6, 7, 8, 9 കില്ല് ടോട്ടൽ ആയിട്ട് സേഫ് സോണിന്റെ പുറത്തായിരുന്നു ആൻഡ് 6 കില്ല് സാക്സി അവിടുന്ന് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു 7, 8, 9 കില്ല് ടോട്ടൽ ആയിട്ട് നമ്മുടെ ലെവൽ അച്ഛന ആൻഡ് എക്സ് ഔട്ടിന് 2 കില്ല് വിത്ത് 5 സ്ഥാനം 1 കില്ല് 1, 2, 3 കില്ല് ബൗണ്ടറിയുടെ ഭാഗത്തേക്ക് 6 കില്ല് അഗൈൻ ഒബ എടുത്തിട്ടുണ്ട് 6, 4, 10, 12 kills വിത്ത് 7 സ്ഥാനം ഒബെ ഒറ്റയ്ക്ക് അല്ല 3 പേര് കൂടിയിട്ട് എന്റെ മോനെ 7 സ്ഥാനം കിട്ടിയുള്ളൂ പക്ഷെ കിടിലൊക്കെ അയച്ച് കളിയായിരുന്നു എന്നാണെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ Z3 അടക്കല്ല 7X ഭാഗത്ത് നിന്ന് 2 kills 3 kills LZ രണ്ട് LZ ഓ ആ അതാ ഞാൻ പറഞ്ഞു നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ചത്തുപോയി പ്രേതമാണോ എന്ന് 2 LZ ഉണ്ട് ആൻഡ് LZ 3 kills അല്ല 6 kills ടോട്ടൽ ആയിട്ട് മറ്റേ LZ ഇതിലകത്ത് ഏതാണ് ശരിയായതെന്ന് അറിയത്തില്ല എന്നാണെങ്കിലും ആൻഡ് 2, 2, 4 കില്ല് ബ്ലേഡിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ടായിരുന്നു 3 kills നമ്മുടെ ഡയമണ്ട് സ്പൈഡിയുടെ ഭാഗത്തേക്ക് 1 kill ഡിസി DMC ആൻഡ് താഴേക്ക് പോവാണെങ്കിൽ RBI എന്തുവാ റുമാറോ 1 kill ആൻഡ് 1 kill KC ഭാഗത്തേക്ക് കൺഗ്രാചുലേഷൻസ് ടീം എന്നാണെങ്കിലും മാത്യു മാത്യുടെ ഭാഗത്ത് വന്നിട്ടുണ്ട് താങ്ക് യു സോ മച്ച് ഫോർ ദ ഗ്രേറ്റ് സപ്പോർട്ട് ബ്രോ ദെൻ റെഡിന്റെ ഭാഗത്ത് നിന്ന് പൊളി പൊളി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൽസെഡ് പൊളിമാൻ സാലെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു 12 മണിക്ക് ഒരു റൂം മാച്ചും കൂടി ഉണ്ട് സോ അതും കൂടെ ചെയ്യാൻ പറ്റുന്ന വിചാരിക്കുന്നുണ്ട് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും ആൻഡ് ഇത് തന്നെയാണ് ഇതിൻ്റെ രണ്ടാമത്തെ റൗണ്ടാണ് നിങ്ങൾ എല്ലാവരും കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് താങ്ക് യു സോ മച്ച് എല്ലാവർക്കും ആൻഡ് ലവ് യു ഓൾ പോവല്ലേ അതിന് മുമ്പ് അടുത്ത കളി ഇപ്പം വരും ഇപ്പം അല്ല വെള്ളിയാകെ ഇനി 20 മിനിറ്റ് കൂടെ ഉള്ളു ഗൈസ് 20 മിനിറ്റ് കൂടെ ഉള്ളു റൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊക്കെ അത്ര എന്റെ മോനെ സീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു താങ്ക് യു സോ മച്ച് കേട്ടോ അപ്പൊ അടുത്ത കളി ഇപ്പൊ തന്നെ ഉണ്ട് 12 മണിക്കാണ് എല്ലാരും കാണുന്നു വിചാരിക്കുന്നുണ്ട് താങ്ക് യു സോ മച്ച് ഗൈസ് Sometimes and I can't seem to find a light between the walls I built for myself right in my mind and then you came over and you showed me love that I never had seen before and now when I got you it's all gonna be alright thinking about all the things we did tonight what a time to be alive just you and I just you and I
hard not to go out of my mind. And all I need right now is for you to stay the night. But if you keep saying that you've got to leave, then I'm gonna be alright. As long as you tell me that we ain't running out of time. Thinking about all the things we did tonight. What a time to be alive. Just you and I. Just you and I. And I can't seem to find a light between the walls I built for myself right in my mind. And then you came over and you showed me love that I never had seen before. And now when I got you, it's all gonna be alright. Thinking about all the things we did tonight. What a time to be alive. Just you and I. Just you and I. Saying that you've got to leave, then I'm gonna be alright. As long as you tell me that we ain't running out of time. Thinking about all the things we did tonight. What a time to be alive. Just you and I. Just you and I.
lost sometimes and I can't seem to find a light between the walls I built for myself right in my mind. And then you came over and you showed me love that I never had seen before. And now, when I got you, it's all gonna be alright. Thinking about all the things we did tonight, what a time to be alive. Just you and I, just you and I. For you to stay the night. But if you keep saying that you've got to leave, then I'm gonna be alright. As long as you tell me that we ain't running out of time. Thinking about all the things we did tonight, what a time to be alive. Just you and I, just you and I. And I can't seem to find a light between the walls I built for myself right in my mind. And then you came over and you showed me love that I never had seen before. And now, when I got you, it's all gonna be alright. Thinking about all the things we did tonight, what a time to be alive. Just you and I, just you and I. Saying that you've got to leave, then I'm gonna be alright. As long as you tell me that we ain't running out of time. Thinking about all the things we did tonight, what a time to be alive. Just you and I, just you and I. Only you.
multiple times and I can't seem to find a light between the walls I built for myself right in my mind. And then you came over and you showed me love that I never had seen before. And now, when I got you, it's all gonna be alright. Thinking about all the things we did tonight, what a time to be alive. Just you and I, just you and I. Saying that you've got to leave, then I'm gonna be alright. As long as you tell me that we ain't running out of time. Thinking about all the things we did tonight, what a time to be alive. Just you and I, just you and I. And I can't seem to find a light between the walls I built for myself right in my mind. And then you came over and you showed me love that I never had seen before. And now, when I got you, it's all gonna be alright. Thinking about all the things we did tonight, what a time to be alive. Just you and I, just you and I. Saying that you've got to leave, then I'm gonna be alright. As long as you tell me that we ain't running out of time. Thinking about all the things we did tonight, what a time to be alive. Just you and I, just you and I. Only you.
times and I can't seem to find a light between the walls I built for myself right in my mind. And then you came over and you showed me love that I never had seen before. And now when I got you, it's all gonna be alright. Thinking about all the things we did tonight, what a time to be alive. Just you and I, just you and I. Only you can put the fire out. You can turn it all around. You can lift me off the ground. So we can fly again. So we can fly again. If you keep saying that you've got to leave, then I'm gonna be alright. As long as you tell me that we ain't running out of time. Thinking about all the things we did tonight, what a time to be alive. Just you and I, just you and I. హలో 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 കേൾക്കാന്ന് വിചാരിക്കുന്നുണ്ട്, കേൾക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഹലോ ചങ്കിലെ കൂട്ടുകാരെ, ചങ്കിലെ ചങ്ങായി വരെ വൺസ് അഗൈൻ ഒരിക്കൽ കൂടി LZX ഔട്ട് ഇൻ ദ സൺഡേ നൈറ്റ് സ്ക്രീംസിലേക്ക് ഒരിക്കൽ കൂടി ഷോഡൗണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ഗൈസ്. എന്നെ ആണെങ്കിൽ നമ്മൾ കുറേ സമയമായിരുന്നല്ലേ, എത്ര മിനിറ്റ് ആയിരുന്നു നേരത്തെ കളി കഴിഞ്ഞ്? ഏകദേശം 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും സമയം നമ്മുടെ ജേ ജേ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. താങ്ക് യു സോ മച്ച് ബ്രോ. പിന്നെ കുറേ പേർ ഇവിടെ ഉണ്ടായിരുന്നു. താങ്ക് യു സോ മച്ച് ബ്രോ. എന്നാണെങ്കിലും ഓക്കെ, എന്നാണെങ്കിലും 20-30 മിനിറ്റ് ആയോ? 30 മിനിറ്റ് ആയോ നേരത്തെ കളി കഴിഞ്ഞ്? എന്നാണെങ്കിലും കുഴപ്പമില്ല, കുറേ പേര് ഇവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. താങ്ക് യു സോ മച്ച് എല്ലാവർക്കും, നിന്ന് എല്ലാവർക്കും, കണ്ട എല്ലാവർക്കും. എന്ത് കണ്ടത്? ആ ഫോട്ടോ കണ്ട് പാട്ട് മാത്രമേ ഉണ്ടായിരുന്നല്ലേ. മെസ്സേജിലേക്ക് പോകാം. എപ്പ തുടങ്ങും? ഇപ്പോൾ തുടങ്ങാനായി. 12 മണിന്ന് ഇറങ്ങേ, 12:02 ആയിട്ടുണ്ട്.
ഓക്കേ അഗൈൻ ഞാൻ വിചാരിച്ചു വൈകിപ്പോയി എന്ന്. എന്ത് വൈകിപ്പോയി അനീഷ്ജി? വൈകിപ്പോയായിരുന്നു, താങ്കൾ വൈകിപ്പോയി. കാരണം ഇത് രണ്ടാമത്തെ കളിയാണ്, ഒന്നാമത്തെ കളി കഴിഞ്ഞു. ബാക്ക് സൈഡിലേക്ക് അടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ തിരിയും. ആൻഡ് നമ്മുടെ എൽ ജെഡിൻ്റെ പിള്ളേർ ചിക്കനൊക്കെ അടിച്ചു, കണ്ടായിരുന്നോ എന്ന് അറിയത്തില്ല. ആൻഡ് ഒരു മണിക്കൂർ അര എത്ര മണിക്കൂറായി ഇപ്പം? ഓക്കെ, ഒരു മണിക്കൂറും 3 മിനിറ്റും ആയിട്ടുണ്ട് ബ്രോ. 3 മിനിറ്റ് അല്ലേ, അല്ലെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്ക്. എന്നാ പറയാനായിട്ടുണ്ടായിരുന്നു, ജയ് ജയ് ഹായ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യദു കൃഷ്ണ ആർഎസിന്റെ ഭാഗത്ത് നിന്ന് ജയ് ജയ് ബ്രോ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കളിക്കുന്നില്ല എന്നായിരിക്കും. എന്ത് പറ്റി രമണ, എന്ത് പറ്റി മരണ കളിക്കാത്തത്? ഓക്കെ, യദു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൂമ്പാ ഗെയിമിങ്ങിന്റെ ഭാഗത്ത് നിന്ന് പിള്ളാരേ, അണ്ണോ അണ്ണോ ബോസിന്റെ പിള്ളാരാണ് കേട്ടോ. DTR ബോസിന്റെ പിള്ളാരാന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. താങ്ക് യു സോ മച്ച്. അല്ലേ, DTR ബോസിന്റെ പിള്ളാരല്ലേ, വേറെ ഏതെങ്കിലും ബോസ് ഉണ്ടോ അറിയത്തില്ല. ആൻഡ് F9 തഗി ബ്രോ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ബ്രോ. അപ്പൊ എല്ലാരും നേരെ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആൻഡ് 67 നേരത്തെ 10 പേര് കുറവാണോ എനിക്കറിയത്തില്ല. നേരത്തെ 10 പേര് കുറവാണോ എന്നറിയത്തില്ല. ആൻഡ് ആരൊക്കെയാണ് ഓരോരോ ആൾക്കാർ കുറവായിട്ട് നിൽക്കുന്നത്? സ്ലോട്ട് നമ്പർ 21 ഒരാൾ അവിടെ കുറവാണ് DMC ഭാഗത്ത് നിന്നും. ഓക്കെ, ബാക്കി എല്ലാരും പ്രസന്റ് ആണല്ലോ. ഏതോ ഒരു ടീമോ രണ്ട് ടീമോ ഇറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, വല്ലാണ്ടൊക്കെ തോന്നുന്നുണ്ട്. ഏതോ ഒരു ടീം അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ലാത്ത പോലെയുണ്ട്, നമുക്കറിയത്തില്ല പറയാൻ. എന്നാണെങ്കിലും ബാക്കി എല്ലാരും കറക്റ്റ് ആയിട്ടുണ്ട്, സ്ലോട്ട് ഇഷ്ടമുണ്ടല്ലോ, എല്ലാരും അവിടെ കയറി നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പവും ഇല്ലാണ്ട്. കുഴപ്പങ്ങളൊക്കെ വരുമ്പോ കളി തുടങ്ങട്ടെ. തുടങ്ങി കഴിയുമ്പോഴാണ് യെസ്, ചിറകുകൾ വിരിച്ചിട്ടുണ്ട് മക്കളെ, ചിറകുകൾ വിരിച്ചിട്ടുണ്ട്. ആൻഡ് മുകളിലേക്ക് പോകുന്നുണ്ട് ഫ്ലൈറ്റ്, ഉദിച്ച് ചാടി മുകളിലേക്ക് ഫ്ലൈറ്റുകൾ പറന്നുകൊണ്ട് പോകുന്നുണ്ട്. ആൻഡ് സ്ലോട്ട് നമ്പർ 4 നമ്മൾ നോക്കുന്നത്, ബൗണ്ടറിയുടെ ഭാഗത്തേക്കാണ് ഫ്ലൈറ്റ് പോകുന്നതെന്ന് തോന്നുന്നുണ്ട്. അഗൈൻ അത് ശരി, ശരി. എന്നാ കണ്ണാടാ പൂമ്പാ ഗെയിമിങ് നിനക്ക്, എന്നാ കണ്ണാ. ഓക്കെ, 23 ഇല്ലായിരുന്നു. 4, 5, 6, 7, 8, 9 ഒമ്പതില്ല, 10, 11, 12, 12 13, 14, 15, 16, 17, 18 18, 19, 20, 21, 22, 23 ഗൈസ്, അങ്ങനെ തെറ്റിയാത്ത ആരടാ. താങ്ക് യു സോ മച്ച് ഫോർ ദ സബ്സ്ക്രൈബ് ബെൽ സെഡിന്റെ റോക്കേ എക്കേ ബൗണ്ടി താഴേക്ക. ആൻഡ് ദ ജോർഡി, ജോർഡി നേരെ ക്യാഴേക്ക് പോയിട്ടുണ്ട്. ജോർഡിക്ക് എന്തെങ്കിലും കണ്ണു കിട്ടുന്നുണ്ട്. ഓ, പിസ്റ്റൽ കിട്ടുന്നുണ്ട്. നേരത്തെ കളിയിൽ ആരൊക്കെയോ പിസ്റ്റൽ വെച്ച് സ്കില് എടുക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു, സ്കോഡ് വൈപ്പൊക്കെ. ഈ കളിയിൽ അത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അയ്യോ, അനാഥമായി കിടക്കുന്ന മക്കളെ എന്റെ റൊസോക്ക്, അനാഥമായി കിടക്കുന്ന മക്കളെ എന്റെ ജോർജോ പോള്, അനാഥമായി കിടക്കുന്ന മക്കളെ സർക്കി ഷൂട്ടിംഗ് റേഞ്ച് 7 യാസ്നായയിലേക്ക് ആള് പോകുന്നുണ്ട്. അയ്യയ്യോ, യാസ്നായയിലേക്ക് പോകല്ലേ, 1000 വീടുകൾ കയറി ഇറങ്ങണേ. ഓക്കെ, മിലിട്ടറിയിലേക്ക് ഒരു ടീം ഓടുന്നുണ്ട്. PSY ഭാഗത്ത് നിന്ന് എസ് ഔട്ടിന്റെ ഭാഗത്ത് നിന്ന് മിലിട്ട പവറിലേക്ക്. ആന്തല്ലി പോക്കയുടെ ഭാഗത്തേക്ക് ബ്ലേഡ്. രണ്ടു പേര് യാസ്നായ പുലിയാനയിലേക്ക് നേരെ പോകുന്നുണ്ട്. ഓക്കെ, അടി പോവാൻ ചാൻസ് അഗൈൻ. 1xന്റെ ഭാഗത്ത് നിന്ന് ടെറർ, ടെററിന്റെ ഓപ്പനന്റ്സ് ആയിട്ട് വരുന്ന ടീംസ് അവിടെയുണ്ട്. എബിഡ് ആൾക്കാർ നേരെ ഓപ്പനന്റ്സ് ആയിട്ട് നിൽക്കുന്നുണ്ട്. സ്ലോട്ട് നമ്പർ 19 vs 11 ബ്രോ, സൗണ്ട് ഇല്ല ഇൻ ഗെയിം, സോ സോറി. ഒരു സെക്കൻഡ്, ഇപ്പൊ ശരിയാക്കാം. ഓക്കെ, 19 vs, താങ്ക് യു സോ മച്ച് ഫോർ ദാറ്റ് ബ്രോ. എന്തായാലും പറഞ്ഞു തന്നേന. ഓക്കെ, തീയാക്ക ബ്രോ ഉണ്ടായിരുന്നു, തീ അങ്ങോട്ട് വാരി അറിയാം നമുക്ക്. കണ്ടിട്ടില്ല, ഇപ്പൊ സെറ്റ് ആക്കാം, സെറ്റ് ആയിട്ടുണ്ട്. ആൻഡ് 13 ബ്രോ, സൗണ്ട് ഇല്ല. എന്റെ സൗണ്ട് ഉണ്ട്, എല്ലാ സൗണ്ടും ഉണ്ട്. ഓ യേ, കം ഓൺ ബേബി, ഓ യേ, സൗണ്ട് കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട് എന്ന് എനിക്കറിയാം. യെസ്, ഞാൻ കേൾക്കുന്നുണ്ട്. ആൻഡ് ക്യാമറ, ഓ എൽസെറ്റ് എവിടെ അടിക്കുന്നു, എൽസെറ്റ് എവിടെ അടിക്കുന്നു, എൽസെറ്റിനെ കണ്ടുപിടിക്കണല്ലോ.
എലിസെറ്റിനെ എവിടുന്ന് കണ്ടുപിടിക്കും? അതാ ബെസ്റ്റ് യാസ്നായേലി കാണ്ടാൻ തോന്നുന്നുണ്ട്. രണ്ട് എലിസെറ്റ് ഉണ്ട്. യാസ്നായേലാണോ അടിക്കുന്ന ഡി എം സി ആയിട്ടാണോ ഫൈറ്റ് വരുന്നത്? ഡി എം സിയുടെ മൂന്നാൾക്കാർ മാത്രമേ ഉള്ളൂ. ഇവന്മാർ ഇത് എവിടെ പോയി അടി ഉണ്ടാക്കുന്നേ? യുവന്മാർ എവിടെ പോയിട്ട് അടി ഉണ്ടാക്കുന്ന ടൈക്കോടെ ഭാഗത്തേക്കാണെന്ന് തോന്നുന്നുണ്ട്. ഇതെന്തുവാടാ ടൈക്കോടെ? ഞാനിപ്പോ നോക്കിയാണല്ലോ ഇവന്മാരിലേക്ക്. വരുന്നുണ്ടായിരുന്നു നല്ല നല്ല ഗൺസ് അദ്ദേഹത്തിന്റെ ബാക്കിലേക്ക് വരുന്നുണ്ടായിരുന്നു. നേരത്തെ ചിക്കൻ ഡിന്നർ അടിച്ച ആൾക്കാരാണോ കൊന്നുവിടുന്നതെന്ന് അറിയത്തില്ല. ടൈക്കോടെ ഭാഗത്ത് ടൈക്കോത്തോറിന്റെ ഭാഗത്ത് നിന്ന് മേലെ ഒരു മോളി എറിയുന്നുണ്ട്. അന്റെ ഒമിനേഴ്സിന്റെ ഭാഗത്ത് നേരെ ബാക്ക് സൈഡിലേക്ക് വരുന്നുണ്ട്. നേരെ ഇൻ ഗെയിം സൗണ്ട് മാത്രം മതിയോ? മാത്രം മതിയോ? നോ, അതെങ്ങനെ മാത്രം? സൗണ്ട് ഫുൾ കറച്ചാലും ബ്രോ. നൈറ്റ് ഷാഡോടെ ഭാഗത്ത് നിന്ന് സൗണ്ട് മൊത്തം കുറച്ചേക്കു. ഇൻ ഗെയിം സൗണ്ട് ഇങ്ങടെ സൗണ്ട് ഇങ്ങടെ സൗണ്ട് മാത്രം മതി നിങ്ങടെ. ഐ ലവ് യു സോ മച്ച്. എന്റെ പ്രണയിന് പോലും എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ ഇങ്ങനെ സൗണ്ട് മാത്രം എനിക്ക് കേട്ടാ മതിയെന്ന്. അവള് വരെ ഗെയിമിന്റെ സൗണ്ട് കേക്കണം എന്നാ പറയുന്നേ. ഗെയിമിന്റെ സൗണ്ട് അവൾക്കും കേക്കണം എന്നാ. ഓ കമോൺ ബേബി, ഓ ആ സൗണ്ട് ഒക്കെ കേക്കണം എന്നാ പറയുന്നത്. എന്നാണെങ്കിലും നീ എന്നോട് അത് പറഞ്ഞല്ലോടാ. എന്റെ നൈറ്റ് ഷാഡോ പറഞ്ഞല്ലോ. താങ്ക് യു സോ മച്ച് ബ്രോ, ഐ ലവ് യു ബ്രോ. അടുത്തുണ്ടായിരുന്നെങ്കിൽ ഒരു കെട്ടി പിടിച്ച ഒരു ഉമ്മ തന്നെ. പക്ഷെ പറ്റത്തില്ലല്ലോ, എന്നാ പറയാന, കൊറോണയല്ലേ, കീപ് ഡിസ്റ്റൻസ്. ഇങ്ങോട്ട് ഒരു പ്രകരം. രണ്ട് പേര് മാത്രമേ ഉള്ളൂ ടൈക്കോടെ ഭാഗത്തും ടൈക്കോൺ ഐ എസ് എന്ന. നേരെ ടൈക്കോടെ ഭാഗത്തേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. രണ്ട് പേര് പോയി വല വെട്ടിട്ട് രണ്ട് പേരും തീര് കയ്യിൽ ഓടുന്നുണ്ട്. ഓക്കെ, ഹെൽത്ത് അടിച്ചിട്ട് നേരെ കയറി പോയി അടിക്കുന്ന തരത്തിൽ ഇൻസൈഡിന്റെ ഭാഗത്തുനിന്ന് വാട്ടെ മോളെ വാട്ടെ മോളെ. അതാ സ്വന്തം മൂട്ടിലേക്ക് മോളി ഇട്ടു. അവന് വൈബ്രേഷൻ ആയി പോയിട്ടുണ്ടായിരുന്നു. പേടി പെട്ടിട്ടുണ്ട്. നെഞ്ച് പടപട ഇടച്ചതാണോ എന്നറിയത്തില്ല. അങ്ങനെയാണ് ഫൈറ്റുകൾ വരുന്നത്. സ്വന്തം ടീമിലെ ഒരാൾ അവിടെ തീർന്നു പോകുന്നുണ്ടായിരുന്നു. അതിന്റെ ആണോ എന്നറിയത്തില്ല. നേരെ അടിക്കാൻ വേണ്ടി എ ബി ഒക്കെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് അടിയോടടി അടിയോടടി. ഇപ്പൊ അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റത്തില്ല. ഒരേ സമയം ഒരു സ്ഥലത്തല്ലേ ഫൈറ്റ് കാണിക്കാൻ പറ്റത്തുള്ളൂ. അന്റെ വൈപ്പറിന്റെ ഭാഗത്ത് നേരെ റൈറ്റ് സൈഡിലേക്ക് ഒരു നെയ്ഡ് ആണ് തോന്നുന്നുണ്ട്. ഓ മലമണ്ടക്ക് കയറി, മലമണ്ടക്ക് നെയ്ഡ് അറിയുന്നുണ്ട് ബോട്ടിലേക്ക്, നെയ്ഡ് അറിയുന്നുണ്ട് ബോട്ടിലേക്ക്. അയ്യോ, അവൻ നെയ്ഡ് അറിയായിരുന്നു. ഒരിക്കലും അത് പ്രതീക്ഷയിലായിരുന്നു. വാട്ടർ അറ്റാക്കിംഗ് മൊമെന്റ് ബൈ ടൈക്കോ തോർ. ടൈക്കോ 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 വേഴ്സസ് എൽജെ. ടൈക്കോ വേഴ്സസ് എൽജെ. എൽജെന്റെ ആൾക്കാരുടെ ഭാഗത്തേക്ക് ഓ അഗൈൻ ടൈക്കോ തോർ. വാട്ടർ ഇന്റലിജന്റ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇന്റലിജൻസ് ആയിട്ട് സ്കോഡ് വൈപ്പ്, സ്കോഡ് വൈപ്പ്. ടൈക്കോടെ പിള്ളാരടിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. ഓ മൈ ഗോഡ്, എൽ ജിയുടെ മച്ചാന്മാർ അവിടെ തീർന്നു പോകുന്നുണ്ട്. പക്ഷെ പേടിക്കണ്ട, എൽ ജിയുടെ ഒരു മച്ചാന്മാർ കൂടിയുണ്ട്, ഒരു ടീം കൂടിയുണ്ട്. ഇനി തീർന്നു പോകാൻ ബാക്കി. അവന്മാര് കൂടെ തീർന്നു പോകാൻ അറിയത്തില്ല. ആൻഡ് സവരസിന്റെ ഭാഗത്തേക്കായിരുന്നു അടി പോകുന്നേ. നെയ്ഡ് എറിയാൻ വന്നവൻ എന്തോ ചെയ്തു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നെയ്ഡ് എറിയാമായിരുന്നു. പക്ഷെ അപ്പോഴത്തേക്ക് മുകളിയും താഴേക്ക് ചാടി ബ്രോ. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പോട്ടെ, കുഴപ്പമില്ല. ഓക്കെ, എൽ ജെഡിന്റെ ഭാഗത്ത് നിന്ന് ഡാനി അവിടുന്ന് കൈകൾ മുട്ടുമായിരുന്നോ എന്നറിയത്തില്ല. അവിടുന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് യാസ്നായയിലേക്ക് അവസാനത്തെ നേരത്തെ ചിക്കൻ നിറയെടുത്തവരില്ല. ഒരു ടീം കൂടി യാസ്നായ യാസ്നയിലെ ഭാഗത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. എ ബിനെ ഒന്ന് കാണിക്കാൻ. എ ബി എവിടെ പോയി? എ ബി
എബിനെയും തപ്പി നോക്കിയെടുക്കണമല്ലോ. ഇരുട്ടത്ത് തപ്പണ പോലെ തപ്പണം മച്ചാന്മാരെ, ഇരുട്ടത്ത് തപ്പുന്ന പോലെ തപ്പണം നിങ്ങൾക്ക് മനസ്സിലായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് മുമ്പ് ഇങ്ങോട്ടടി, എബിനെ കാണിക്കാൻ ടിഎംഎസ്സിയുടെ ഭാഗത്തേക്ക് നേരെ വോയിസസ് സയോ സിറ്റി വേഷൻ ആണ് തോന്നുന്നുണ്ട്. സയോ വോയിസസ് ഡ്യുവൽ സെക്സി വേഷൻ ആവാൻ വേണ്ടി പോകുന്നുണ്ടായിരുന്നു. നോ ഓ സ്കോർ വേഴ്സസ് സയോ എഗൻ, മൂന്ന് പേര് ഓപ്പണന്റ് സൈറ്റ് സ്ലോട്ട് നമ്പർ 5 വേഴ്സസ് 15 സ്ലോട്ട് നമ്പർ 5 വേഴ്സസ് 15 ആവുന്നുണ്ട്. നേരെ അടിക്കാൻ വേണ്ടി പോകുന്നില്ല ടിഎംഎസ്സി. ഹലോ ഡോൺ നേരെ റൈറ്റ് സൈഡിലേക്ക് നേരെ കയറി പോയി അടിക്കോ. നോ ആരും കയറി പോയി അടിക്കുന്നില്ല. അന്ത റുബാരോ റുബാരോ, രണ്ട് ടീമിനെ വെച്ചുകൊണ്ട് നേരത്തെ കളിച്ച ഒരു ടീമായിരുന്നു റുബാരോ. ഇപ്രാവശ്യം മൂന്ന് പേർ ഒരാളെ കൂടി കിട്ടിയിട്ടുണ്ട്. ആൻഡ് എത്ര കണ്ട് വിജയകരമാവുന്ന അറിയത്തില്ല. ആൻഡ് റുബാരോ ബാക്ക് സൈഡിലേക്ക്, റുബാരോ ഇടമോട്ടിലേക്ക് പോകുമ്പോ പകുതിയെ ചെപ്പേ എന്നാ ചെയ്യുന്ന അറിയത്തില്ല. തൊട്ടടുത്തുള്ള ബിൽഡിംഗിലേക്ക് നേരെ കയറി പോയിക്കൊണ്ട് ടാക്ടിക്സ് മൂവ്മെന്റ് ഒന്നും നടക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെന്റ് എടുത്തോണ്ടിരിക്കുകയാണ്. ആൻഡ് ഒരു അടി പോകുന്നുണ്ടായിരുന്നു ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്കൊക്കെ. ഓ ഓപ്പണിൽ ഓപ്പൺ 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 റുമാരോ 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 ചാടി തുള്ളി തുള്ളി ചാടി അറി ഓൾ ചാട്ടിലേതോ അപരിചിതൻ. അതേതാണ് ഒരു അപരിചിതൻ അപരിചിതൻ അതേതാണ് അപരിചിതൻ ഏതാണെന്ന് അറിയത്തില്ല. എന്നാണെങ്കിലും ഓൾ ചാട്ടി വന്നിട്ടുണ്ടായിരുന്നു. മച്ചാനെ എനിക്ക് കൂട്ടിട്ട് വരൂ, മച്ചാനെ എനിക്ക് കൂട്ടിട്ട് വരൂ. ഇവിടെ വെറുതെ ഇരിക്കുവാണേ മച്ചാനെ, ഫൈറ്റ് ഒന്നും ഇപ്പൊ നടക്കുന്നില്ല. ഒരു കൂട്ട് കൂടാമായിരുന്നു മച്ചാനുമായിട്ട്. പക്ഷെ എന്നാ പറയുന്ന ലൈക്കന്റെ ഭാഗത്ത് നിന്നും എം ആർ ജി അവിടെ നിൽക്കുന്നുണ്ടോ? എം ആർ ജിയുടെ ഭാഗത്തേക്ക് മൂന്ന് പേര് അവിടെ തീർന്നു പോന്നിട്ടായിരുന്നോ. ആൻഡ് ഒരേ ഒരാൾ മാത്രം അവിടെ കിടന്ന് നിരങ്ങുന്നുണ്ട് മക്കളെ, കിടന്ന് നിരങ്ങുന്നുണ്ടോ? ആൻഡ് സ്ലോട്ട് നമ്പർ 8 ബ്ലേഡിന്റെ ഭാഗത്ത് നിന്ന് അടിക്കാൻ വേണ്ടി പോകുന്നുണ്ടോ? അടിക്കുമോ എന്ന് അറിയത്തില്ല കേട്ടോ. അടിക്കാൻ വേണ്ടി പോകുന്നല്ലോ, അടിക്കുമോ എന്നറിയത്തില്ല. ആൻഡ് ബാസ്റ്റ് ഉടങ്ങുന്ന ടീം ബ്ലീഡിന്റെ സൈബർ കേറി വരുന്നുണ്ടായിരുന്നു ഉണ്ണിയോടെ ഭാഗത്തു നിന്ന്. ഓ ലൈക്കൻ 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 മുകളിലേക്ക്, ലൈക്കന്റെ യശസ് മുകളിലേക്ക് കേറി വരുന്ന ടീമിനെ അവിടെ തീർത്ത് വിടുമോന്നറിയത്തില്ല. എടാ ഒരാളെങ്കിലും കൊല്ലണ, എടാ ഒരാളെങ്കിലും കൊല്ലണ, ഒരാളെങ്കിലും എടുക്കാം. റൈറ്റ് നിൽക്കുന്ന ഈസി ആയിട്ട് എടുക്കാം. കേറി വരുന്നു. ഓക്കെ മൂവ്മെന്റ് കൊടുക്കാണ്ടിക്ക്. ഓക്കെ സൗണ്ട് കേൾപ്പിക്കണ്ട, സൗണ്ട് കേൾപ്പിക്കുന്നില്ല. റൈറ്റ് സൈഡിൽ ആളുടെ അറിഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ മതിലിന്റെ പുറകിൽ കണ്ട് കാണും മേ ബി. ഓക്കെ റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക്. അവന്മാര് കണ്ടിട്ടില്ല കേട്ടോ, അവന്മാര് കണ്ടിട്ടില്ല. ലെഫ്റ്റ് സൈഡിൽ നിന്നൊക്കെ അടിക്കുന്നുണ്ട്. എൽ ജെഡിന്റെ ഭാഗത്തേക്ക് അടി പോകുന്നുണ്ട്. പക്ഷേ ഈ ഫൈറ്റ് ഒന്ന് കവർ ചെയ്തോട്ടെ. യാസ് നായൽ അടി പോയിരുന്നുണ്ടായിരുന്നു അവസാനത്തെ ഒരു ഒരു പ്ലെയർ. എൽ ജെഡിന്റെ ഭാഗത്ത് നിന്ന് ഡി എം സി അടിച്ച് നോക്കാക്കി ഫിനിഷ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അയ്യോ കേറി വരുമ്പാടി കേറി വരുമ്പാടി അമ്പട കേമ തണ്ണി കുട്ട. നോ നോ ബോയ്ക്കാ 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 ട്രൈ എടുക്കോന്ന് അറിയത്തില്ല, ട്രൈ എടുക്കോന്ന് അറിയത്തില്ല, എന്നാ ചെയ്യണെന്ന് അറിയത്തില്ല. ചെക്കന്റെ ഹാർട്ട് പടപടാന്ന് ഇടിക്കുന്നുണ്ട് മക്കളെ. ആൻഡ് ചെക്കൻ കേറി, ഓ ഡോർ അടച്ചിട്ടുണ്ട് വൈവ്. ഇല്ല മക്കളെ ചെക്കൻ തീർന്നു. എടാ നീ കേറി പോയി അടിക്കാമായിരുന്നു, മേ ബി കേറി പോയി അടിക്കാമായിരുന്നു. പക്ഷെ ഇനി അവൻ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. നേരെ ആ നോ കിട്ട സമയത്ത് കേറിയാ മതിയായിരുന്നു. രണ്ടു പേരെ ഒരുമിച്ച് അടിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. താഴേക്ക് ചാടിയിട്ടുണ്ട്. ഓ മൂന്ന് പേര് മൂന്ന് പേര് ലൈക്ക ഓടിക്കോ. നോ നോക്കാക്കിയവനും ഇല്ല, ചട്ടനും ഇല്ല, പൊട്ടനും ഇല്ല, ബോട്ട് കിട്ടി അയലച്ച. നാല് കില്ലി ടോട്ടലായിട്ട് എടുത്തോട്ടെ ബ്ലേഡിന്റെ ബൈക്കാ. ബോയ്ക്കല്ല ബോയ്ക്കയുടെ ടീം കേട്ടോ. ഒരാൾ അവിടെ നോക്കൌട്ടായി കിടക്കുന്നുണ്ട്. ബാക്ക് ടു എൽ ജി, ബാക്ക് ടു എൽ ജി. സ്ലോട്ട് നമ്പർ 21 അഗൈൻ ഫൈറ്റിംഗ് എടുക്കുന്നുണ്ട്. ആൻഡ് ദ കിങ് ജാവേസ്. ഓ ബാക്ക് സൈഡിലേക്ക് അഗൈൻ അടി പോകുന്നുണ്ടായിരുന്നു. അയ്യോ എൽ ജിയുടെ മൂന്നാൾക്കാർ തീർന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ദ ജിസ് ഈസ് ഡി എം സി. ബാക്കിൽ നിന്ന് വാട്ടർ പ്രകാരം അഗൈൻ. നോ നോ കിങ് ജാവേസ്.
നേരത്തെ ചിക്കൻ അടിച്ചിട്ടുള്ള ആൾക്കാർ അവിടെ തീർന്നു പോയി മക്കളെ, പൊലിഞ്ഞു പോയി. രണ്ട് ടീംസ് ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് ടീമും തീർന്നു പോകുന്നുണ്ടായിരുന്നു. ഡി എം സി ആയിരുന്നു അഖില് ഫിനിഷ് ചെയ്ത് വിട്ടേക്കുന്നേ. ഓക്കെ, അഗൈൻ ബാക്ക് ടു ഇങ്ങോട്ടൊരടി. Again, PSY's back attack. Reina and the Tycotor. Tycotor again at the end of the day. Tycotor ISN. Right side like the brother YouTube in the back of the neck of the day. Okay, Cargill will cheer if I give on the right side like a. And the B4 and Midor all have to finish it in the day. No. Tycotor all have to finish it in the day. And the all have to finish it in the കയറി വരാൻ വേണ്ടി നോക്കുന്നുണ്ട് ഓസ്റ്റിൻ മാത്രമേ ഉള്ളൂ, യൂട്യൂബിന്റെ ഓസ്റ്റിൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, അവിടെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അന്താ റെയിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. റെയിൻ കയറി വരേണ്ട താമസം മാത്രമേ ഉള്ളൂ. നോക്കെന്തിനേടുന്നേ സ്മോക്ക് എന്തിനായിരുന്നു? മേ ബി ഡിസ്ട്രാക്ട് ചെയ്യാനായിരിക്കും അദ്ദേഹത്തിന്റെ ഫുഡ് പിൻസ് കേട്ടോ എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, സ്മോക്ക് വന്ന് കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അവിടെ തീർന്നു പോകാൻ വേണ്ടി സാധ്യതയുണ്ട്. ആൻഡ് KGF ബാക്ക് സൈഡിൽ നിന്ന് വരുന്നു. നല്ല ഒരു ആശ്വാസമായിരിക്കാം മേ ബി യൂട്യൂബ് ഓസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം. ആൻഡ് നേരെ ഇങ്ങോട്ട് PSY ഭാഗത്ത് നിന്ന് നേരെ വലത്ത് സൈഡിലേക്ക് ഇടത് സൈഡിലേക്കൊക്കെ പോയി കളിക്കുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത് അറിയത്തില്ല. ആൻഡ് ഓപ്പണന്റ്സ് ആയിട്ട് വരുന്നുണ്ട് സ്ലോട്ട് നമ്പർ 20 vs 14. ആൻഡ് നേരെ റൈറ്റ് സൈഡിലേക്ക് ഒരു ടീം പോയായിരുന്നു, അതും നേരെ പോയി. ഓക്കേ, Thank you so much for coming, bro. B swiper. Bagas. Maybe we are poor. Police. Trollopolis. But we are not Bagas. Thank you for the super chat. Arendu. Fun Gaming Arena. Love from Timex Esports TMSC. എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. താങ്ക് യു സോ മച്ച് ബ്രോ. സോ സോറി ബ്രോ, എഫേർട്ട് എടുക്കാൻ വേണ്ടി പറ്റില്ല നമ്മുടെ സൂപ്പർ ചാറ്റിന് എന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. കാരണം നേരത്തെ കുറെ സൂപ്പർ ചാറ്റൊക്കെ തന്ന് തൊണ്ട പോയിരിക്കാണ് ബ്രോ. സോ സോറി, അതുകൂടി പറഞ്ഞു വെക്കട്ടെ. ആൻ നമ്മുടെ ലെവൽ എക്സിന്റെ ഭാഗത്തൊക്കെ നേരെ കയറി വരുന്നു. അന്ത ലെവൽ എക്സ് ആണ് ഇവിടെ നിൽക്കുന്നേ. അന്ത TMSC. ഓ, TMSC ഇവിടെ. എടാ TMSC, എടാ TMSC, അറിയത്തേ നീ അറിഞ്ഞോ? നീ അറിഞ്ഞോ? എടാ എൽഡോ, നീ അറിഞ്ഞോ എന്നെ സിനിമയിൽ എടുത്തെന്ന് പറയുന്ന പോലെ? എടാ TMSC ലെജൻഡ് ഹാൾഡേൻ, എതിർത്തെ എനിക്ക് സൂപ്പർ ചാറ്റ് കിട്ടിയടാ. നിന്റെ ടീം ലീഡർ ആണെന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ മെമ്പർ ആണെന്ന് തോന്നുന്നുണ്ട്. സൂപ്പർ ചാറ്റ് കിട്ടിയടാ, സൂപ്പർ ചാറ്റ് TMSC. മൂന്ന് പേരും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. മൂന്ന് പേരിൽ ഒരാൾ അവിടെ തീർന്നു പോകുന്നുണ്ടായിരുന്നു. അന്ത 1 lakh ഭാഗത്ത് നടി നടക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ലെവൽ ലക്ഷ നേരെ ബാക്ക് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. അന്ത മെൽട്ടയുടെ ഭാഗത്തേക്ക് അടീനിയും സമാഗതമായിട്ടുണ്ട് മക്കളെ, സമാഗതമായിട്ടുണ്ട്. എവിടെ കാസ്പറിന്റെ ഭാഗത്ത് നിന്ന് കാസ്പറസ്, സോറി ചേസർ എക്സ് എക്സ് ഔട്ട്, ചേസർ എക്സ് ഔട്ട്, ചേസർ എക്സ് ഔട്ട്. KGFന്റെ ഭാഗത്ത് നിന്ന് ബ്ലീഡ് അവിടെ അടിക്കുന്നുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് അങ്ങോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതിന് മുമ്പ് കിഡിന്റെ ഭാഗത്ത് നിന്നും വിൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നോ ബ്ലേഡ്, ബ്ലേഡ് സൈബ, ബ്ലേഡ് സൈബ. വാച്ചൂടെ ഭാഗത്ത് നേരെ കയറി വരുന്നുണ്ട്. എവിടെ കയറി വരുന്നുണ്ട്? സ്വന്തം ടീമിനെ അവിടെ നോക്കൗട്ട് ആക്കിട്ട് ഓടിയോ? നോ, വളകിരിട്ടി വരുന്നുണ്ട്. KGFന്റെ ഭാഗത്ത് നിന്ന് തൊട്ടപ്പുറത്തേക്ക് നിൽക്കുന്നുണ്ട് മക്കളെ. ആൻഡ് സ്ലോട്ട് നമ്പർ 6 vs slot number 8, അവിടെ ഫൈറ്റ് ഈസ് ഓൺ ഗോയിങ്. വളരെ പെട്ടെന്ന് TMXയുടെ ഭാഗത്തേക്ക് ഒരു ഫൈറ്റ് ഓൺ ഗോയിങ്. മച്ചാമാരെല്ലാവരും അവിടെ തീർന്നു പോയി മക്കളെ. ലെവൽ എക്സ് ആയിരുന്നു ഫിനിഷ് ചെയ്ത് വിടുന്നേ. എനിവേ, താങ്ക് യു സോ മച്ച് ഫോർ ദ സൂപ്പർ ചാറ്റ് ബ്രോ. സ്പോൺ ഗെയിമിംഗ് അറീന, താങ്ക് യു സോ മച്ച്. എന്നാണെങ്കിൽ 360 ഇഗ്നൈറ്റിന്റെ ഭാഗത്തുനിന്ന് ഇവിടെ നിൽക്കുന്നുണ്ട്. തുള്ളിച്ചാടി ഇറങ്ങി. ഓക്കെ, 1 HP ആയി പോകുന്നുണ്ട്. യുനെക്സ് എക്സ് ബ്ലാൻഡത്തിന്റെ ഭാഗത്ത് നിന്ന് വെനം, വെനം നേരെ അടിക്കുന്നുണ്ട്. നോ, വെനം അടിക്കാൻ പോകുന്നില്ല. ടെററിന്റെ ഭാഗത്ത് നിന്ന് അവിടെ നോക്കോട്ട്. 1 HP ഒരാൾ അവിടെ നോക്കോട്ടെ, ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. അയ്യോ, ലെവൽ എക്സിന്റെ ഭാഗത്ത് നിന്ന് അടിയിപ്പൊള്ളൂ. ഓ,
level X with MK14. ഫൈറ്റ് അവിടെ കലാശായിട്ടുണ്ട്. ആൻഡ് രണ്ടാമത്തെ സ്കോഡിൽ അവിടെ നിന്ന് ഹിംസിക്കുന്നുണ്ട്. 5 kill ടോട്ടൽ ആയിട്ട് എടുക്കുന്നുണ്ട്. വച്ചാ പോരെ 5 kill ടോട്ടൽ ആയിട്ട്. ഓക്കെ, ബാസു ഒറ്റയ്ക്ക. ബാസുവിന്റെ ഭാഗത്തേക്ക് നേരെ കയറി പോയിരുന്നു അറിയത്തില്ല. ആൻഡ് ബാസു, ബാസു മിഡ് 14 അല്ല, ബ്ലീഡിന്റെ ഭാഗത്തുനിന്ന് മോയ്ക്ക അവിടെ നോക്കൗട്ട് ആയി പോകുന്നുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. നെയ്ഡുകൾ തുരുതുരാ വരുന്നു അദ്ദേഹത്തിന്റെ ബാക്ക് സൈഡിലേക്ക്. ആൻഡ് ദ ബാറ്റ്സു സ്ലോട്ട് നമ്പർ 8 വേഴ്സസ് സ്ലോട്ട് നമ്പർ 6 അവിടെ തന്നെ നിൽക്കുന്നതിന്റെ ബാറ്റ്സുടെ ഭാഗത്ത് നേരെ മരത്തിന്റെ ബാക്ക് സൈഡിലേക്ക്. എങ്ങനെ അടിക്കുന്ന അറിയത്തില്ല. നാലാള് തുള്ളിച്ചാടി വരുന്നുണ്ട് മക്കളെ, നാലാള് തുള്ളിച്ചാടി വരുന്നുണ്ട്. ബോയ്ക്കാണെങ്കിൽ അവർ തീർന്നു പോകുന്നുണ്ട്. അയ്യോ, നാലാള് തുള്ളിച്ചാടി വരുന്നുണ്ട്. നോ മോർ, അദ്ദേഹത്തിന് അടിക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നുണ്ട്. അടിക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, വിഎസ്എസ് സ്കോഡ് വൈപ്പ്, സ്ലോട്ട് നമ്പർ 8 സ്കോഡ് വൈപ്പ്. മക്കളെ, ജീവൻ അടങ്ങുന്ന ടീമായിരുന്നു അവിടെ കില്ല് കൺഫർമേഷൻ ചെയ്യുന്നേ. ആൻഡ് ദ കേരള ഫോർ സ്കൈ ഉണ്ടായിരുന്നു, ആകാശാണെന്ന് തോന്നുന്നുണ്ട്. സ്ലോട്ട് നമ്പർ 6 ഇറങ്ങുന്നേ KGF-ന്റെ ഫോക്സ് ആൻഡ് നമ്മുടെ ബോട്ട്. പിന്നെ ഒരാൾ കൂടി ഉണ്ടല്ലോ, റൈസൻ ബോട്ട്. നാല് പേരും ഇപ്പോഴും അലൈവ് ആയിട്ടുണ്ട്. ഒരു സ്കോഡിന് അവിടെ എത്തിരുന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ നോക്കുവാണെങ്കിൽ DCDMC-യുടെ ഭാഗത്തൊന്നും പിന്നെ മടി, പിന്നെ മടി. ഓ, DCDMC-യുടെ 1 HP. രണ്ടുപേര് മാത്രമേ ഉള്ളൂടാ, രണ്ടുപേരും. ഓ, റെഡ് സോൺ മാറി നിൽക്കണം. മുണ്ടൊക്കെ ശേഖരം, റെഡ് സോണിന് കാണും വീണ് ചത്തിട്ടുണ്ടെങ്കിൽ നാളക്കേടിന്റെ അങ്ങേയറ്റമായിരിക്കും. ഓക്കെ, നിയോ DMC-യുടെ ഭാഗത്ത് നിന്ന് DMC-യുടെ സ്കോൺ അവിടെ കിടക്കുന്നുണ്ട്. മൂന്ന് പേര് മൂന്ന് സ്ഥലത്തായിട്ട്. ആൻഡ് KGF-ന്റെ ഭാഗത്ത് നിന്ന് മെഗൈൻ അടി പോകുന്നുണ്ടോ? ഒരാൾ അവിടെ നോക്കൌട്ട് ആയി പോകുന്നുണ്ടായിരുന്നു. ആൻഡ് DMNS-ന്റെ ഭാഗത്ത് നിന്ന് അവിടെ നോക്കൌട്ട് ആയി പോകുന്നുണ്ട്. യെസ്, നോക്കൌട്ട് ആവുന്നുണ്ട്. യെസ്, അദ്ദേഹത്തിന് എടുക്കുന്നുണ്ട് കേട്ടോ. നോക്കൌട്ട് ആയി പോയ അപ്പൊ തന്നെ സടക്ക് മടക്കുന്ന പിള്ളേർ അവിടുന്ന് ടപ്പ് ടപ്പ് എന്ന് എടുക്കുകയാണ്, ടപ്പ് ടപ്പ് എന്ന്. ഒരു സെക്കൻഡ് പോലും അവിടെ ഫിനിഷ് ചെയ്യാൻ വേണ്ടി വിടുന്നില്ല മക്കളെ. ആൻഡ് ബാക്ക് സൈഡിലേക്ക് ഓടി പോകുന്നുണ്ടായിരുന്നു നമ്മുടെ DMC-യുടെ ഭാഗത്തിൽ നിന്ന്. DMC-യുടെ ഭാഗത്ത് നടക്കുന്ന ടീം, മൂന്ന് പേർക്ക് മൂന്ന് വണ്ടി. ഓക്കെ, കേറി പോകുന്നുണ്ടായിരുന്നു അവര്, നേരെ കേറി പോകുന്ന. ആദ്യ വായിക്കത്തോട്ടാണോ എന്ന് അറിയത്തില്ല. ആൻഡ് B4M അവിടെ KGF-നെ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, സ്പോട്ട് ചെയ്തിട്ടുണ്ട്. സ്വന്തം പിള്ളേരെ നേരെ ബാക്ക് സൈഡിൽ നിന്ന് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എടാ, ഇവിടെ എരിവിയുണ്ട്, ഓടിവാടാ, ഓടിവാടാ. വിളിച്ചു വരുത്തിയിട്ടുണ്ട്, വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇനി വിളിച്ചു വരുത്തിട്ടല്ല അടി വാങ്ങൂ ഇനിയിപ്പം. വിളിച്ചു വരുത്തി പറഞ്ഞേ ഉള്ളൂ, കരുന്നാക്ക് വലിച്ച് വിളിച്ചു വരുത്തി അടി വാങ്ങി. അയ്യോ, ഒരാൾ അവിടെ നോക്കൌട്ടാക്കി വരുന്നുണ്ടായിരുന്നു. ആൻഡ് മറ്റുള്ള രണ്ടുപേര് കയറി വരുന്നുണ്ട്. അവിടെ കേറി വരുന്നുണ്ടോ? ഇല്ല, കേറി വരുന്നില്ല. സ്ലീപ്പിന്റെ ഭാഗത്തുനിന്ന് സ്ലീപ്പി എസ് വൈ എടുക്കൽ അവിടുന്ന്. കേരള ഫോർ സ്കൈ അഡ്വാൻസിംഗ് സ്പീഡ്, നേരെ കേറി പോയി അടിക്കുമെന്ന് അറിയത്തില്ല. ആൻഡ് ദ സ്കൈയുടെ ഭാഗത്തുനിന്ന് ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ആൻഡ് ബോളക്കുള്ള എനിമീസിന് അവിടെ അടിക്കുമെന്ന് അറിയത്തില്ല, നേരെ കേറി പോയി അടിക്കുമെന്ന് അറിയത്തില്ല. ഇപ്പോഴും ബാക്ക് സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ടീമിനെ സംരക്ഷിച്ചുകൊണ്ട് ഒരു കവചം തീർത്തുകൊണ്ട് സ്കൈ അവിടെ നിൽക്കുന്നു. മുകളിലേക്ക് ക്യാമറ പോട്ടെ, മുകളിലേക്ക് ക്യാമറ പോട്ടെ. ആൻഡ് ദ PSY B4M എന്താ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. പതുക്കെ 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 ഷോട്ട് കൊടുത്തോണ്ട് അവിടെ ഒരുത്തനാണെങ്കിൽ വാടാതെ പറഞ്ഞ് വിളിച്ച പാടെ അവൻ ചത്തു, വിളിച്ച് വരുത്ത പാടെ. പക്ഷെ അവൻ അവിടെ ഒരുത്തനെ നോക്കൌട്ട് ചെയ്തായിരുന്നു. ഓ, തിരിച്ചിങ്ങോട്ട് പ്രകാരത്തോട് പ്രകാരം 7.62 DP28 വെള്ളത്തിലേക്ക് കാണും ആരെങ്കിലും വീണ് പോകുമെന്ന് അറിയത്തില്ല കേട്ടോ. ആൻഡ് ഓപ്പണൻ ഗോസ് ടു 1 HP KGF-ന്റെ ബോക്സ്. ലെവലക്സ് അവിടെ നോക്കൌട്ട് ആവുന്നു, വളരെ പെട്ടെന്ന് ലെവലക്സിന്റെ ഭാഗത്തേക്ക് ഒന്ന് പോയി വരാം. ലെവലക്സിന്റെ ഭാഗത്തേക്ക് ഒരു പോയി വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. യെസ്, അവിടെ പുക വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ആൻഡ് ലെവലക്സ്
റൈഡന്റെ ഭാഗത്തുനിന്ന് അവിടെ പൊന്തിക്കുന്നുണ്ട്. ഓക്കെ, റൈഡന്റെ ഭാഗത്തുനിന്ന് അവിടെ പൊന്തിക്കുന്നുണ്ട്. 360 ഭാഗത്തുനിന്നും വാട്ട് തിരിയല്ല, വാട്ട് തിരിയലല്ലോ, വാട്ട് റൊട്ടേഷൻ ലെവൽ എക്സ്പേലോ. അതാ ഒ എം എൽ എക്സ് ബാക്ക് സൈഡിൽ നിന്ന് അടിക്കുന്ന ബീസിന്റെ ഭാഗത്തുനിന്നും അന്ത ലെവൽ എക്സിന്റെ ഭാഗത്തുനിന്നും മേലോ മേലോ ഇപ്പൊ ഒറ്റ നടുക്കാണെന്ന് തോന്നുന്നുണ്ട്. ഇതേ സ്ഥലത്തായിരുന്നു മറ്റേ ചെക്കനും തീർന്നത്. അതേ സ്ഥലത്ത് ഇപ്പൊ മറ്റവന്മാരും അടിക്കുന്നു. നേരത്തെ ഇവിടെയാണ് മക്കളെ, ഇവിടെയാണ് മറ്റവന്മാർ തീർന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ഈ മരത്തിന്റെ ബാക്കിൽ ഒരു പെട്ടി കാണും. അവന്റെ ശവ സംസ്കാരം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പെട്ടി കാണും മക്കളെ. കണ്ടോ, ഇവിടെ തന്നെയായിരുന്നു അടി. അതേ സ്ഥലത്ത് തന്നെ സയാൻ അവിടെ കിടക്കുന്നുണ്ട്. നോ ഇരിക്കുന്നുണ്ട്, പീക്ക് ചെയ്യുന്നുണ്ട്, എന്തോ ചെയ്യുന്നുണ്ട്. എന്നാ ചെയ്യുന്നത്? ഓ പീക്ക് ചെയ്ത് അടിക്കാണ്. സിംഗിൾ ഷോട്ട് അഗൈൻ. ഓ എം എൻ സ്പേസ്, ഓ എം എൻ സ്പേസ്. വീട്ടിന്റെ ഭാഗത്തേക്ക് അടിച്ചു വിടുന്നുണ്ടായിരുന്നു. നോ വീട്ടിന്റെ ഭാഗത്തേക്ക് അടിച്ചു വിടുന്നുണ്ടായിരുന്നു. അഗൈൻ ആൻഡ് അഗൈൻ. അടിയോടടി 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 അടിയോടടി. പക്ഷെ പതുക്കെ അടിക്കുന്നേ, സീനില്ല. ടപ്പേ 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 അടിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അതേ മരത്തിന്റെ ബാക്കിൽ പോയി ലൂട്ട് എടുക്കുന്നു. നോ മക്കളെ, അതൊക്കെ നേരത്തെ തൂത്തു വാരിയതാണ് നമ്മുടെ പിള്ളാര. ആൻഡ് ഒന്നും കിട്ടത്തില്ല. ഓ ഇവിടുന്ന് കിട്ടുന്നുണ്ടോ? ഇതാദ്യം അപ്പൊ പെട്ടി. എന്നാണെങ്കിൽ കുഴപ്പമില്ല. 360 അടക്കലേക്ക് നായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ലെവൽ എക്സിന്റെ ഭാഗത്ത് മറ്റവന്മാർക്കടി. അവസാനത്തെ ഒരു പ്ലെയറേ ഉള്ളോ? ഞാൻ രണ്ടുപേരും ലോയ ബാലൻസിന്റെ ഭാഗത്ത് വൈകുന്നേരം അടിക്കുന്നത്. അനോക്സിന്റെ ഭാഗത്ത് നേരെ ബാക്ക് സൈഡിലേക്ക്. അനോക്സ് ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അടികൾ തുരിതുരാ പോകുന്നുണ്ടായിരുന്നു. ലെവൽ എക്സിന്റെ ആൾക്കാർ മാത്രമേ ഉള്ളൂ. നോ കെ ജി എഫ്. ബ്രിഡ്ജിന്റെ ഭാഗത്ത് ജി ടി ബി ഫോർ എം. ആൻഡ് എക്സിന്റെ ഭാഗത്ത് അവരം. മറ്റാരുമില്ലേ മക്കളെ, മറ്റാരുമില്ലേ. ജി ടിയുടെ ഭാഗത്ത് നേരെ റൈറ്റ് സൈഡിലേക്ക്. സൂപ്പർ ചാറ്റ് ലോഡിങ് എന്റെ മുത്തേ, അതൊന്നും ഇട്ടേക്കല്ലേ മുത്തേ. ഞാൻ ഷാഡോടെ ഭാഗത്ത് നിന്ന് എല്ലാം ഒക്കെ തരുന്നുണ്ട്. താങ്ക് യു സോ മച്ച് ബ്രോ. ആൻഡ് ഐ ജി എം പറവറിന്റെ ഭാഗത്ത് നിന്ന് എല്ലാം വരുന്നുണ്ടായിരുന്നു. താങ്ക് യു സോ മച്ച്. ആൻഡ് ബീസ് വൈപ്പറിന്റെ ഭാഗത്ത് നിന്ന് എല്ലാം വരുന്നുണ്ടായിരുന്നു. ഇപ്പം ശാന്തവും സമാധാനവുമായിട്ടുണ്ട്. കുറച്ച് സമയത്തേക്ക് ശാന്തവും സമാധാനമായിട്ടുണ്ട്. ചെവികൾ പൊട്ടിക്കണ്ട, തൊണ്ടകൾ ഇട്ട് പൊട്ടിക്കണ്ട, കാറണ്ട, കാറി കൂവണ്ട. അതാ ബാക്ക് സൈഡിൽ നിന്ന് പിന്നെ അടി വന്നേക്കുന്നു. പൊട്ടിക്കണ്ട, അത് വരെ ലെവൽ എക്സ് അടിക്കുന്നുണ്ട്. ആൻഡ് ഡി എം എൻ എസിന്റെ ഭാഗത്തേക്ക് ആടുന്നു അടി പോയെ. ഓ എം എൻ എസ് ആണോ ഡി എം എൻ എസ് ആണോ? ഓക്കെ, ഡി എം എൻ എസിന്റെ ഭാഗത്തേക്ക് ആടുന്നു അടി പോയെ. ഡീമൺസ് ഡീമൺസ്, അതെ ഡീമൺസ് ആണത്. ഓ എം എൻ എസ് എന്നായിരുന്നു ഞാൻ ഇത്ര സമയം പറഞ്ഞേ. ഓക്കെ, എന്നായിരുന്നെങ്കിൽ ഡീമൺസ് ആയിരുന്നു. അതാ and the 6 and the 10 and the 22 and the right side leka 18 4 squad kandu 1 2 3 4 oruthan evade ayyo oruthan back ilano back ilalla aalkar enna cheyyana nokka b forum inde baathunam nee parayum pole ende mutte ivare kadichonde irikkunnallo single shot adi sip eduthotte makale adinu munpu. Okay, കട്ടൻ ചായ അഗൈൻ. താങ്ക് യു സോ മച്ച് ഭാര്യ, കട്ടൻ ചായ തന്നതിന്. അടിക്കാൻ വേണ്ടി പോകുന്നുണ്ട് ആര്? ആൻഡ് ബി ഫോർ എമ്മിന്റെ ഭാഗത്തുനിന്നും കെ ജി എഫ് പിന്നെ അടിക്കുന്നുണ്ട്. കെ ജി എഫിന്റെ ഭാഗത്തേക്ക് അടി പോകുന്നുണ്ട്. കെ ജി എഫിന്റെ ഭാഗത്തുനിന്ന് ഒരാൾ അവിടെ നോക്കൗട്ട് ആയി പോകുന്നുണ്ട്. ആൻഡ് ജിവൻ ബോട്ട്, ജിവൻ ബോട്ട്, ജിവൻ ബോട്ടിനെ അവിടെ നിന്ന് പൊന്തിക്കുന്നുണ്ടായിരുന്നു. സിംഗിൾ ഷോട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ബാക്ക് സൈഡിൽ നിന്ന് അടി വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ നിന്ന് അടി വരുന്നുണ്ട്. ലെവൽ എക്സിന് അടി വരുന്നുണ്ട്. ഡീമൺസിന് ഭാഗത്ത് നിന്ന് ഒരാൾ അവിടെ നോക്കൗട്ട് ആയി പോകുന്നു. ഒറ്റയ്ക്ക് നിൽക്കുവാണ്. ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, ഒരേ ഒരാൾ മാത്രം. യെസ്, അവസാനത്തെ സേഫ് സോൺ, അവസാനത്തെ സേഫ് സോൺ. ഇനി ഒരു സേഫ് സോൺ ഉണ്ടോ? ഇനി ഒരു സേഫ് സോൺ ഉണ്ടോ? ഇനി ഒരു സേഫ് സോൺ ഉണ്ടോ എന്ന് സംശയമാണ് മക്കളെ, സംശയമാണ്. ആൻഡ് ലെവൽ എക്സിന്റെ ഭാഗത്തുനിന്ന് മേലോ, ലെവൽ എക്സിന്റെ ഭാഗത്തുനിന്ന് മേലോ അടങ്ങുന്ന ടീം. സ്ലോട്ട് നമ്പർ 10, സ്ലോട്ട് നമ്പർ 6, സ്ലോട്ട് നമ്പർ 14, സ്ലോട്ട് നമ്പർ 18, സ്ലോട്ട് നമ്പർ 22. ഓക്കെ, ഡീമൺസ് വൈറസ്, ഡീമൺസ് വൈറസ് സിംഗിൾ ഷോട്ടേ കൊടുക്കുന്നുണ്ട്. ആൻഡ് ദ മിനിറ്റ് 14 ഈസ് നോട്ട് കണക്ടിംഗ്. നേരെ ബാക്ക് സൈഡിലേക്ക്, നേരെ അടിക്കാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നു. വണ്ടി പൊട്ടിക്കുവാണോ എന്നറിയത്തില്ല. ആൻഡ് ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. നോ
നേരത്തെ ഒരാൾ നോക്കൗട്ട് ആവുന്നു, അദ്ദേഹത്തിനെ പൊന്തിക്കാൻ വേണ്ടി നോക്കി പൊന്തിച്ചു. അയ്യോ അയ്യോ അയ്യോ, പതുക്കേ വെടി പോകുന്നുള്ളൂ, പതുക്കേ വെടി പോകുന്നുള്ളൂ. കണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്റെ സൗണ്ട് മാത്രം കേട്ടുകൊണ്ട് ഉറക്കം വരുന്നില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് നോക്കി ഈ പടക്കം പൊട്ടിക്കത്തില്ലെ വിഷുവിന്, വിഷുവിന് പടക്കം പൊട്ടിക്കുമ്പോ കുറെ പടക്കങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുമ്പോ കുറച്ചെണ്ണം ഒന്ന് പൊട്ടത്തില്ലല്ലോ, ചീറ്റി പോകത്തില്ലേ മഴയത്ത്? അല്ലെങ്കിൽ മഴയത്ത് പടക്കങ്ങൾ കത്തിക്കുമ്പോ നനഞ്ഞു പോകത്തില്ലേ? അതേപോലെ ടപ്പേ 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 ടപ്പേ, ഇടയ്ക്ക് പൊട്ടും ഇടയ്ക്ക് പൊട്ടുന്നില്ല, ഇടയ്ക്ക് പൊട്ടും ഇടയ്ക്ക് പൊട്ടുന്നില്ല. പിന്നെ നമ്മൾ എന്നാ പറയാനാ? റൈറ്റ് സൈഡിൽ നിന്ന് പതുക്കെ അടി, ആൻഡ് ക്ലിക്ക് ദ സബ് ബട്ടൺ ആൻഡ് എന്റർ ദ ലിയാങ് സോൺ. താങ്ക് യു സോ മച്ച് ജയ് ജയ്. എനിക്ക് ഒന്ന് മറ്റേ ഇതിന്റെ ആയിരിക്കും, എന്തുമായിരിക്കും, സപ്രസറിന്റെ ആയിരിക്കും. അയ്യയ്യോ, എനിക്കറിയത്തില്ല, 12:30 ആയിട്ടുണ്ട്, 12:30 ആയതുകൊണ്ടാണ് ഇനി മേബി ഉറക്കം തൂങ്ങി എല്ലാരും നിൽക്കുവാണ് ഗൈസ്, ഉറക്കം തൂങ്ങി എല്ലാരും നിൽക്കുവാണ്, എല്ലാരും പാതി ഉറക്കത്തിലാണ്. അയ്യോ, അവസാനത്തെ സീസണിലേക്ക് അടിയൊന്നും ആവുന്നില്ല. ആ, ഇനി മുതൽ അടി നടക്കും, ഇനി മുതൽ അടി നടക്കും. അടിയോടടി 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 അന്റെ ജി ടിയുടെ ഭാഗത്ത് നേരെ ലെവലക്ഷനെ അടിച്ചു കൊല്ലോ എന്നറിയത്തില്ല. അന്റെ ബാക്ക് സൈഡിൽ നേരെ വരുന്നുണ്ട് ലോബിയുടെ ആൾക്കാർ, നേരെ കളിക്കുന്നുണ്ട്. എന്തുകൊണ്ട് സോണ കെ ജി എഫിലെ സമാന്തരമായി നിൽക്കുന്നുണ്ട്? നോ, ലെവലക്ഷ അവിടെ തീർന്നു പോന്നു, അവസാനത്തെ രണ്ട് സ്കോഡ് മാത്രം. ആൻഡ് കെ ജി എഫ് ഇപ്പോഴും സേഫ് സോണിലാണോ? അന്റെ ജി ടിയുടെ ഭാഗത്ത് നിന്ന് സേഫ് സോണിലാണോ? രണ്ടുപേര് സേഫ് സോണിന്റെ ഇന്നിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അയ്യേ, ആളില്ലാത്ത സ്ഥലത്തേക്ക് അതാ ബോംബിടുന്നു. എടാ, ആളില്ലാത്ത സ്ഥലത്തേക്ക്, പാവം പാവം പിടിച്ചവൻ ആളില്ലാത്ത സ്ഥലത്തേക്ക്. അയ്യേ, അവിടെ നിന്ന് ആരില്ലടാ, അവരൊക്കെ തീർന്നടാ. രണ്ട് സ്കോഡല്ലേ ഉള്ളു, നിങ്ങൾക്ക് എന്നെ നോക്കിയാ പോരെ. ഒടിയന്റെ ഭാഗത്ത് നിൽക്കുന്ന ട്രയോ ആണേ, കെ ജി എഫിന്റെ ഭാഗത്തേക്ക് അടി പോകുന്നുണ്ട്. ട്രയോ വേഴ്സസ് സ്കോഡ്, ട്രയോ വേഴ്സസ് സ്കോഡ്, ട്രയോ വേഴ്സസ് സ്കോഡ് സിറ്റുവേഷൻ വളഞ്ഞിട്ടുണ്ട്. ജിവാന്റെ ഭാഗത്ത് നിന്ന് ബോട്ട്, അങ്ങനെയാണെങ്കിൽ മേബി അവർക്ക് ജയിക്കാനുള്ള ഒരു സാധ്യതകൾ ഏറെ ഉണ്ട്, കാരണം ട്രയോ വേഴ്സസ് ട്രയോ സിറ്റുവേഷൻ ആവും. എന്നിട്ട് ഉറക്കം തൂങ്ങൽ തന്നെ, കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത എന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെയും കൊടുങ്കാറ്റ്. ഓടിയന്റെ അവസാനം, ട്രയോ വേഴ്സസ് ട്രയോ. കിഡ് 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 അടിക്കുന്നുണ്ടായിരുന്നു, ആരായിരിക്കും ജയിക്കുന്നതെന്ന് അറിയത്തില്ല. ആൻഡ് കെ ജി എഫിന്റെ ഭാഗത്തൊന്നും, ആൻഡ് ജി ടിയുടെ ഭാഗത്തൊന്നും. യെല്ലോ ബേ അടിച്ചേ അടിച്ചു വിടുന്നു, അടിച്ചേ അടിച്ചു വിടുന്നു. സ്വന്തം ടീമിന് അവിടുന്ന് പൊന്തിക്കുന്നുണ്ട് ഒടിയൻ, ഒടിയൻ അവിടുന്ന് പൊന്തിക്കുന്നുണ്ട്, ഒടിയൻ അവിടുന്ന് പൊന്തിക്കുന്നുണ്ടെന്ന. ഒടിയൻ അത് വേണ്ട, ഒടിയൻ അവിടുന്ന് പൊന്തിക്കുന്നുണ്ട്. ഈ കൂട്ടല്ലേ മക്കളെ, ആൻഡ് ഒടിയൻ അവിടുന്ന് എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റ് ഇല്ലേ ചായയുടെ കൂടെ കഴിക്കാൻ എന്നാണ് ഉദ്ദേശിച്ചത്. എന്നാണെങ്കിൽ കുഴപ്പമില്ല. ഓടിയൻ അഗൈൻ, ട്രയോ വേഴ്സസ് ട്രയോ, ട്രയോ വേഴ്സസ് സോളോ. ഓ, എടാ ഓൾ ചാറ്റ് ഓഫ് ആക്കടാ, അവൻ എന്തായാലും റിജിലേക്ക് വരുന്നു. 3v1 സിറ്റുവേഷൻ, 3v1 സിറ്റുവേഷൻ. കെ ജി എഫിന്റെ ആൾക്കാർ മൊത്തം അവിടെ തീർന്നു പോവാണോ? കിടക്കുന്നവന്റെ മുമ്പിലേക്കൊന്ന് ഓടി വന്നേക്കല്ലേ എന്റെ ഒടിയാ, പിന്നെ നിന്നെ ഓടിച്ചു നേരെ അവൻ വിടും. ഒടിയാ, കിടക്കുന്നവന്റെ മുമ്പിലേക്കൊന്ന് വന്നേക്കല്ലേ, എനിക്കതേ പറയാനുള്ളൂ. അയ്യോ, പുകയൊക്കെ കാണുന്ന എല്ലാം കൂടി കൂട്ടി ഇത് കത്തിച്ച് കിളി പോയിരിക്കുന്ന തോന്നിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കും, നിങ്ങൾ എന്റെ സ്ഥാനത്തായിരുന്നെങ്കിൽ എന്ത് കമന്ററി പറഞ്ഞേനെ ആ സമയത്ത് മക്കളെ, ആ സമയത്ത്. ആൻഡ് ഐ ആം ഇൻ ദ നൊസ്റ്റാൾജിക് ഓഫ് ദ ഹ്യൂമൻ സെന്റിപീഡ് കൺ ദ ഹ്യൂമൻ സെന്റിപീഡ് ആൻഡ് നേരെ ജീവൻ ബോട്ട്. അയ്യയ്യോ, ടപ്പ് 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 ജാനകി ടിപ്പ് ടിപ്പിന് പോയപ്പോ, നോ
ജീവൻ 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 ജീവന്റെ ജീവൻ എടുക്കുന്നു. ഓ ജീവന്റെ ജീവൻ കഴിഞ്ഞു, ജീവന്റെ ജീവൻ ആടി അവിടെ മുറിച്ചു കഴിഞ്ഞിരിക്കുന്നു മക്കളെ. ആൻഡ് ദ ചിക്കൻ ഡാൻസ് ഈസ് ഓൺ ഗോയിങ്, ആൻഡ് ദ ചിക്കൻ ഡാൻസ് വരുന്നത്. യെസ്, ആർക്കാണ് വരുന്നത്? ആൻഡ് ബംഗാസി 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 ആണെങ്കിലും ചിക്കൻ ഡാൻസ്. ഓക്കെ, ചിക്കൻ ഡാൻസ് ആൻഡ് ജി ടി അടങ്ങുന്ന ടീമായിരുന്നു. 5, 6, 7, 8, 9, 10, 11, 12 കില്ല് വിസ് ചിക്കൻ. ആൻഡ് കെ ജി എഫ് 4, 4, 8, 1, 9 കില്ല് ലെവൽ എച്ച്. 3, 2, 5, 6, 7 കില്ല് ടോട്ടൽ ആയിട്ട് ലെവൽ എച്ച്. ആൻഡ് ബി ഫോർ അമ്മേരി കില്ല്. ആൻഡ് ഡീമൺസ് ഒരു കില്ല്. 3, 2, 5, 1, 6 കില്ല് ടോട്ടൽ ആയിട്ട് നമ്മുടെ ഡി എം സി. 2, 2, 4 കില്ല് ബ്ലീഡ്. ആൻഡ് 2, 2, 4 കില്ല് അഗൈൻ വൺ എക്സിന്റെ ഭാഗത്തുനിന്നും ടി എം എക്സ്. 4, 2, 6, 2, 8 കില്ല് വിട്ട് 9 സ്ഥാനം. ആൻഡ് 0 കില്ലോ. ഓക്കെ, ടൈക്കോട ഭാഗത്തുനിന്ന് 4, 1, 5 കില്ല് വിട്ട് 11. നേരത്തായക്കൂട്ട 1 കില്ല് എഫ് എൽ എക്സ്. എം ആർ ജിയുടെ ഭാഗത്ത് നിന്ന് ആരും തോന്നുന്നുണ്ട്. 2 കില്ല് എൽ സെഡിന്റെ ഭാഗത്തേക്ക്. ആൻഡ് കൺഗ്രാചുലേഷൻസ് കിടക്കാജി കളിയായിരുന്നു. എൽഒ ബി വിന്നിന്റെ ടീമിൽ നിന്നും താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് എല്ലാവർക്കും. ആൻഡ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരുന്നത് ടീം എക്സ് ഔട്ട് ആൻഡ് എൽ സെഡിന്റെ സൺഡേ നൈറ്റ് ഷോഡൌൺ. എന്തുവാടാ രാത്രി അവസാനം എല്ലാരും ഉറങ്ങിക്കിടക്കുവായിരുന്നല്ലോ, അപ്പൊ ചിരിക്കാനോ? എന്തുവാ ചിരിക്കാനുള്ളേ? കഴിഞ്ഞെന്റെ മുമ്പത്തെ കളിയാണെങ്കിൽ നിങ്ങൾ പിന്നെയും ചിരിക്കാനുണ്ടായിരുന്നു. ഈ കളിയിൽ എന്ത് ചിരിക്കാനാടാ? ഉറങ്ങിക്കിടക്കുവായിരുന്നു എല്ലാരും. ഉണരൂ രതീഷ്, ഉണരൂ എക്സ് ആർ ബോയ് വൈറ്റി, ഉണരൂ രതീഷ്, ഉണരൂ. ഞാൻ എല്ലാരെയും തട്ടി ഉണർത്തുവായിരുന്നു എണീക്കാൻ. ആര് കേക്കാൻ, ആര് കേക്കാൻ? എന്റെ പൊന്നു ബ്രോ, ചിരിക്കാൻ വയ്യ. താങ്ക് യു സോ മച്ച് കേട്ടോ എല്ലാവർക്കും, ലവ് യു ഓൾ. അപ്പം ബബായ് നമ്മൾ പറയുവാണ്. ഇനി നാളെ പിന്നെയും കാണാം. സി യു ഓൾ, ടാറ്റ എല്ലാവർക്കും. I get lost sometimes and I can't seem to find a light between the walls I built for myself right in my mind. And then you came over and you showed me love that I never had seen before. And now, when I got you, it's all gonna be your. ആ സോറി, പറയാൻ മറന്നുപോയി. 3 vs 1 ആയിട്ട് ചെക്കൻ 2 നോക്ക് ഇട്ടില്ലേ പൊളിയെന്ന്. അവൻ ആ 3 പേരെ കൊന്നിട്ടുണ്ടായിരുന്നെ. ഞാൻ കിടുക്കാച്ചി പറയാൻ വേണ്ടിട്ട് ഇരിക്കുവായിരുന്നു, പക്ഷെ പറ്റിയില്ല മക്കളെ, പറ്റിയില്ല. അതിനു മുമ്പ് തീർത്ത് കളഞ്ഞായിരുന്നു. അത് പൊളിയായിരുന്നു 2 പേരെ നോക്കിട്ടത് കേട്ടോ. പക്ഷെ അവൻ അവിടെ കിടക്കുന്ന എവിടെയാന്ന് അവനെ സ്പോട്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. അവൻ മറ്റേ ഇതാണ്, അദൃശ്യൻ. അദൃശ്യനാണ് മക്കളെ, അദൃശ്യൻ. വീട്ടുകാരൊക്കെ എണീച്ചു വരും ഇപ്പം. യെസ്, അതാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. അപ്പൊ ടാറ്റ ബൈ ബൈ. ഓക്കെ, സീ യു, ബൈ. Sometimes and I can't seem to find a light between the walls I built. അങ്ങനെ ആട്ടി പുറത്താക്കി. അതന്നെ ഞാൻ ചോദിക്കുന്നത്. കളിയൊക്കെ കഴിഞ്ഞു, പിന്നെ എന്തോ കണ്ടോണ്ടിരിക്കുക ഇവിടെ. എല്ലാരും പിരിഞ്ഞു പോകേണ്ടതാണ്. എന്ത് നോക്കിക്കൊണ്ടിരിക്കുവാണ് ഗൈസ്? എന്തായാലും താങ്ക് യു സോ മച്ച് കേട്ടോ. കുറെ പേര് സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു. താങ്ക് യു സോ മച്ച് കേട്ടോ. നൈറ്റ് ഷാഡോയുടെ ഭാഗത്തു നിന്നൊക്കെ ചിരിക്കുന്നു. എടാ, കളി കഴിഞ്ഞടാ, ഇവൻ പിന്നെയും ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. അത് കൊള്ളാല. ജേ ജേ, ലവ് യു ബ്രോ. കുറേ സമയമായി ഇപ്പൊ എനിക്ക് തോന്നുന്നു. 2, 3 എത്ര മണിക്കൂർ ഇന്ന് കണ്ടു ലൈവ് സ്ട്രീം? എല്ലാ ലൈവ് സ്ട്രീമിലും മൊത്തം ഉണ്ടായിരുന്നല്ലോ. കുറെ പേരുണ്ടായിരുന്നു കേട്ടോ. പറയാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഐ എം ഇൻ ദ റിയലി സോറി അളിയ. ആൻഡ് ഞാനും ഒരു ഡയലോഗ് ടൈപ്പ് ചെയ്ത് റെഡിയാക്കി ഇരിക്കുവായിരുന്നു. ജയ ജയ പോ, എല്ലാം കഴിഞ്ഞു. അപ്പോൾ പിടിച്ചു വിട്ടേക്കുന്നു, ബബായ്. കഴിഞ്ഞു. ഇത് പാട്ടിട്ടിട്ട് ഞാൻ പിന്നെയും വന്ന് പറയേണ്ട അവസ്ഥയാണല്ലോ. ഓക്കെ, അപ്പോൾ ശരി, ബബായ്. Sometimes and I can't seem to find a light between
the walls I built for myself right in my mind. And then you came over and you showed me love that I never had seen before.